താമീ പ്രയത സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ എനിക്ക് അർപ്പിക്കുന്നത് എന്തും ഇരയോ പൂവോ ഫലമോ ജലമോ ആകട്ടെ ഞാൻ അത് സ്വീകരിക്കും. ശ്ലോകം 27. യത്കരോഷി യദാസ്നാസി യച്ഛോഷി ദദാസി തപസ്യസി കൗന്ദേയ തത്കുരു ക്ഷാമത്പണം. നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപസ്സുകൾ അനുഷ്ഠിക്കുന്നുവോ കുന്തിപുത്ര, അതെല്ലാം എനിക്ക് അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. ശ്ലോകം 29. സമോഹം സർവഭൂതേഷു നമേ ദേശാസ്തി പ്രിയ യേ ഭജന്തി തു മാം ഭക്തിമയി തേഷു ചാഭ്യകം. എനിക്കാരോടും അസൂയയില്ല, പക്ഷാതാപവുമില്ല, എല്ലാറ്റിനോടും സമഭാവനയോടാണ് എനിക്കുള്ളത്. പക്ഷെ ഭക്തി പുരസ്സരം ആരാണോ എന്നെ സേവിക്കുന്നത് അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്. അവൻ എന്നിൽ അധിവസിക്കുന്നു. അധ്യായം 10. ശ്ലോകം 8. അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്തോ ഭജതേ മാം ഭൂതഭാവ സമാഹ്നിത. ഭൗതികാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്. എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായി അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിലേർപ്പെടുകയും എന്നെ ഉള്ളറിഞ്ഞ് ആരാധിക്കുകയും ചെയ്യും. ശ്ലോകം 10. തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാഉപാധിതേ. പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കുന്നതിന് ബുദ്ധിവിശേഷം ഞാൻ നൽകും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ടീച്ചർ കയറിയിട്ടുണ്ടാ? വേദപ്രിയ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. എല്ലാ പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ നമ്മളിന്ന് അധ്യായം 11 ബാക്കി ഭാഗങ്ങൾ കാണാൻ പോവാണ്. നമ്മള് വിശ്വരൂപം ഭഗവാൻ കാണിച്ചുകൊണ്ട് ഇരിക്കുകയായിരുന്നു അല്ലെ. അപ്പൊ അർജുനൻ ഇനി ഭഗവാനോടൊരു ചോദ്യം ചോദിക്കുന്നതാണ് നമ്മൾ ഇനി കാണുന്നത്. 31 തൊട്ടല്ലേ നമ്മൾ തുടങ്ങുക? 31. ഓക്കെ, നമുക്ക് പ്രാർത്ഥനയോട് കൂടി ഇന്നത്തെ ക്ലാസ്സിലേക്ക് കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ ഗദാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്യുതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാം ച. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ
ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ നമുക്കിന്ന് 31ാമത്തെ ശ്ലോകം തൊട്ട് നമ്മളിന്ന് കാണാൻ പോകും. അപ്പൊ അർജുനൻ ഇവിടെ വിശ്വരൂപം കണ്ടു. പിന്നെ എന്താണ് കണ്ടത്? വിശ്വരൂപം കണ്ടിട്ട് അപ്പം അർജുനൻ അതിശയ ഭാവത്തിലായിരുന്നു ഈ വിശ്വരൂപത്തെ കണ്ടത്. അതിശയ രസമായിരുന്നു, മഹാ അതിശയത്തിലാണ് വിശ്വരൂപത്തെ അർജുനൻ കണ്ടത്. പിന്നീട് എന്ത് കണ്ടത്? ഭയത്തോടുകൂടി. അത് ഏത് രൂപമാണ്? കാലരൂപം അല്ലെ, ഉഗ്രമായിട്ടുള്ള രൂപത്തെയും ആ വിശ്വരൂപത്തിന്റെ ഉള്ളിലൊരു അപ്പൊ അതിശയമായിട്ടുള്ള ആ ഭാവം ഏതായിട്ട് മാറി? ഭയാനകമായിട്ടുള്ള ഭയമായിട്ട് മാറി. ഭയരസത്തിലേക്ക് അർജുനൻ മാറി. അങ്ങനെ ഭഗവാന്റെ അടുത്ത് ഈ ഒരു ഉഗ്രരൂപം, ആ രൂപത്തിന്റെ വായില്, ആ ദംഷ്ട്രകൾക്കിടയിലൂടെ ഓരോ യോദ്ധാക്കൾ വായിലേക്ക് കയറി ആ പല്ലുകൾക്കിടയിൽ ശിരസ്സുകൾ ചതഞ്ഞരയുന്നതുമൊക്കെ അർജുനന് കാണാൻ സാധിച്ചു. പിന്നെ 2 ഉപമകൾ നമ്മൾ കണ്ടു അല്ലെ. എങ്ങനെയാണ് നദീപ്രവാഹങ്ങളെല്ലാം സമുദ്രത്തിലേക്ക് എന്ന പോലെ പാഞ്ഞൊഴുകുന്നത്, അതുപോലെ യോദ്ധാക്കളെല്ലാം ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക് കടക്കുകയാണ്. രണ്ടാമത്തെ ഉപമ എന്താ പറഞ്ഞത്? ഈയാമ്പാറ്റകൾ അല്ലെ, അതിനാ പതംഗ. യഥാ പ്രദീപ്തം ജലനം പതംഗ. പതംഗ എന്ന് പറഞ്ഞ ശലഭങ്ങൾ, അതായത് ഈയാമ്പാറ്റകൾ അതിവേഗത്തിൽ പറന്നു വന്ന് എങ്ങനെ കത്തിയെരിയുന്ന തീയിൽ വീഴുന്നുവോ അങ്ങനെ ഇവരെല്ലാം അങ്ങയുടെ വക്ത്രങ്ങളിൽ വീണ് നശിക്കുന്നു. അപ്പൊ അർജുനൻ പറയുന്നു, ഹേ വിഷ്ണു, ചുറ്റുപാടുമുള്ള ജനങ്ങളെ തീയാളുന്ന വായുകളാൽ അങ്ങ് വിഴുങ്ങുന്നത് ഞാൻ കാണുന്നു. അങ്ങയുടെ തേജസ് കൊണ്ട് പ്രപഞ്ചത്തെ ആവരണം ചെയ്തുകൊണ്ടും ഉഗ്രവും ദഹിപ്പിക്കുന്നതുമായ കിരണങ്ങളോടുകൂടി അവിടുന്ന് കാണപ്പെടുന്നു. അപ്പൊ ഇതുവരെയാണ് നമ്മൾ കണ്ടത്. ഇനി നമുക്ക് 31ാമത്തെ ശ്ലോകത്തിലേക്ക് കാണാം. ഹരേ കൃഷ്ണ. ാമത്തെ ശ്ലോകം. ആഖ്യാഹി മേ കോ ഭവാനുഗ്രരൂപോ നമോസ്തു തേ ദേവവര പ്രസീത. വിജ്ഞാതുമിച്ഛാമി ഭവന്തമാദ്യം നഹി പ്രജാനാമി തവ പ്രവൃത്തിം. ദേവാദിദേവ, ഉഗ്രമൂർത്തെ, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ. അപ്പൊ ഭഗവാനോട് ചോദിക്കാണ്, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ. ഞാൻ പ്രണമിക്കുന്നു, എന്നിൽ കനിയണമേ. ആദിപുരുഷനായ അങ്ങയെ എനിക്കറിയണം. അങ്ങയുടെ ദൗത്യം എന്തെന്ന് മനസ്സിലാകുന്നില്ല. അപ്പൊ ഇവിടെ പ്രവൃത്തിം എന്നൊരു വാക്കുണ്ട്. നഹി പ്രജാനാമി തവ പ്രവൃത്തിം. പ്രവൃത്തിം എന്ന് പറഞ്ഞാൽ ദൗത്യം. എന്താണ് അങ്ങയുടെ ദൗത്യം? അങ്ങ് ആരാണ്? അങ്ങയുടെ ദൗത്യം എന്താണ്? ഈ 2 ചോദ്യങ്ങളാണ് അർജുനൻ ഈ ഒരു ശ്ലോകത്തിലൂടെ ചോദിക്കുന്നത്. അപ്പൊ അർജുനൻ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു ചോദ്യം ചോദിച്ചത്? കാരണം കൃഷ്ണനെ തന്റെ സുഹൃത്തായും പരമപുരുഷനായും അർജുനൻ അറിയാമായിരുന്നിട്ടും കൃഷ്ണൻ പ്രദർശിപ്പിച്ച വിവിധ രൂപങ്ങൾ അദ്ദേഹത്തെ അമ്പരിപ്പിച്ചു. ഇങ്ങനെ വരുന്ന ശ്ലോകങ്ങളിൽ കാണാം, ഭഗവാനെ അത്രയും സ്വാതന്ത്ര്യത്തോടെ എപ്പോഴും കൂടെ കിടക്കുകയും എവിടെയെങ്കിലും പോകുമ്പോ സാരഥിയായിട്ട് വിളിക്കുകയും ഒക്കെ ചെയ്തു. പിന്നെ ഭഗവാനെ വിളിക്കുമ്പോ യാദവ, ഹേ കൃഷ്ണ എന്നൊക്കെ ഒരു ബഹുമാനം കുറവ് പോലെ ഞാൻ വിളിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള എന്റെ കൂടെ നിന്ന ഈ കൃഷ്ണൻ ഇപ്പൊ എന്താണ് കാണിക്കുന്ന? ഒരു വിശ്വരൂപവും അതിനുള്ളിലെ ആ ഉഗ്രരൂപവും കാണിക്കും. അപ്പൊ സുഹൃത്തായും പരമപുരുഷനായ അർജുനെ അറിയാം, എന്നാൽ ഈ ഒരു രൂപങ്ങൾ അദ്ദേഹത്തെ അമ്പരിപ്പിച്ചു. അതുകൊണ്ട് അദ്ദേഹം ചോദിക്കുകയാണ്, താങ്കൾ ആരാണ്? എന്താണ് താങ്കളുടെ ദൗത്യം എന്ന് ചോദിക്കുന്നു. അപ്പൊ ഭഗവാൻ ഇനി അതിന് ഉത്തരം പറയാണ്. 2 മുതൽ 34 വരെയുള്ള ശ്ലോകത്തില് ഭഗവാൻ
താൻ ആരാണ്, എന്തിന് ഈ ഒരു രൂപം കാണിച്ചു എന്നെല്ലാം പറയുകയാണ്. ശ്രീ ഭഗവാനുവാച കാലോസ്മി ലോകക്ഷയകൃത് പ്രവൃദ്ധോ ലോകാൻ സമാഹർത്തുമിഹ പ്രവൃത്ത ഋതേവി ത്വാം ന ഭവിഷ്യന്തി സർവേ ഏവ സ്ഥിതാ പ്രത്യനികേഷു യോധാ. കാലോ അസ്മി, ഞാൻ കാലമാകുന്നു. കാലോസ്മി, പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു. സമസ്ത ലോകങ്ങളുടെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഈ കാണുന്ന ജനങ്ങളെ എല്ലാം നശിപ്പിക്കുവാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ 2 കക്ഷിയിലും പെട്ട യോദ്ധാക്കൾ ഏവരും കൊല്ലപ്പെടും. അപ്പൊ താൻ ആരാണെന്നാണ് പറഞ്ഞത്? കാലമാണ്. സർവ്വതും നശിപ്പിക്കുന്ന, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാണ് താനെന്ന് പറയുന്നു. കൂടാതെ അർജുനൻ ഒരു സൂചന കൊടുക്കുകയാണ്, ഈ കാണുന്ന എല്ലാവരും മരിക്കാൻ പോവുകയാണ്. കാരണം അർജുനൻ എന്താണ്, ഞാൻ യുദ്ധം ചെയ്യണില്ല എന്നൊക്കെ മടിച്ചു നിൽക്കുകയാണല്ലേ. അപ്പൊ അർജുനനോട് പറയുകയാണ്, നീ യുദ്ധം ചെയ്താലും ശരി ഇല്ലേലും ശരി ഇവരെല്ലാരും എന്തായാലും മരിക്കും. ഇവരെല്ലാരും മരിക്കാൻ പോവുകയാണ്. പാണ്ഡവരൊഴികെ 2 കക്ഷിയിലുള്ള, പാണ്ഡവരുടെ പക്ഷത്തുള്ളവരും കൗരവരുടെ പക്ഷത്തുള്ള യോദ്ധാക്കൾ എല്ലാരും കൊല്ലപ്പെടുകയും ചെയ്യും. അപ്പൊ കൃഷ്ണൻ തന്റെ സുഹൃത്താണെന്നും ഭഗവാനാണെന്നും അർജുനൻ അറിയാം. എങ്കിലും കൃഷ്ണന്റെ ഈ വിവിധ രൂപങ്ങൾ ദർശിച്ചപ്പോൾ അദ്ദേഹം അമ്പരന്നു പോയി. അതുകൊണ്ടാണ് ഈ സംഹാര ശക്തി പ്രതിഭാസത്തിന്റെ യഥാർത്ഥ ദൗത്യം എന്തെന്ന് ചോദിക്കുന്നത്. പരമസത്യം എല്ലാ സൃഷ്ടികളെയും ബ്രാഹ്മണരെ പോലും നശിപ്പിക്കുന്നു എന്നാണ് വേദസിദ്ധാന്തം. അപ്പൊ കഠോപനിഷത്തിലെ ഒരു ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ഒരിക്കൽ ബ്രാഹ്മണരും ക്ഷത്രിയരും മറ്റെല്ലാവരും പരമപുരുഷന് ഭക്ഷണമായി തീരും. സർവഭക്ഷകനായ ആ ഭഗവത് രൂപമാണ് ഇവിടെ കണ്ടത്. സംഹാരമൂർത്തിയായ കാലത്തിന്റെ വടിവ് എടുത്തിരിക്കുകയാണ് കൃഷ്ണൻ. പാണ്ഡവരൊഴികെ മറ്റു പോരാളികളെല്ലാം വധിക്കപ്പെടും. അർജുനന് യുദ്ധം ചെയ്യാൻ താല്പര്യമില്ലായിരുന്നു. യുദ്ധം ചെയ്യാതിരിക്കുകയാണ് നല്ലതെന്ന് അർജുനൻ വിചാരിച്ചു. അസ്വസ്ഥതകൾ ഉണ്ടാവില്ലല്ലോ. എന്നാൽ അദ്ദേഹം പൊരുതിയില്ലെങ്കിലും ശരി, അവരെല്ലാം മരിക്കുക തന്നെ ചെയ്യുമെന്നാണ് കൃഷ്ണൻ പറയുന്നത്. അതാണ് ഭഗവാന്റെ നിശ്ചയം. അർജുനൻ യുദ്ധം ചെയ്തില്ലെങ്കിൽ മറ്റൊരു വിധത്തിലായിരിക്കും ആ മരണം എന്നേ ഉള്ളൂ. മരണത്തെ തടയാൻ ആർക്കും ആവതില്ല. വാസ്തവത്തിൽ അവരിപ്പോഴേ മരിച്ചു കഴിഞ്ഞു. സംഹാരപരമാണ് കാലം. സകല പ്രതിഭാസങ്ങളും ഭഗവാന്റെ ഹിതമനുസരിച്ച് മറഞ്ഞു പോകണമെന്നത്രേ പ്രകൃതി നിയമം. അപ്പൊ എല്ലാം സംഹരിക്കാനുള്ളതാണ് കാലം. ഇപ്പൊ അർജുനൻ യുദ്ധം ചെയ്താലും ശരി ഇല്ലെങ്കിലും ശരി ഇവരെല്ലാരും മരിക്കും. ആ യുദ്ധം അല്ലെങ്കിൽ വേറൊരു രീതിയിലായിരിക്കും മരണം. മരണത്തെ ആർക്കും തടയാൻ സാധിക്കില്ല. അപ്പൊ ഭഗവാന്റെ ഇച്ഛ ഇവർ മരിക്കണമെന്നാണ്. അപ്പൊ അത് ഭഗവാൻ ഇവിടെ വെളിപ്പെടുത്തുകയാണ് അർജുനന്റെ. ഇനി 33-ാമത്തെ ശ്ലോകം. തസ്മാത് ത്വമുത്തിഷ്ഠ യശോ ലഭസ്വ ജിത്വാ ശ്രുതൻ പുങ്ക്ഷ രാജ്യം സമർത്ഥം മയൈവൈതേ നിഹതാ പൂർവമേവ നിമിത്തമാത്രം ഭവ സവ്യസാചിൻ. ഈ ഒരു സെന്റൻസ്, ഈ ഒരു ലൈൻ നമ്മൾ എപ്പോഴും പറയുന്നേ അല്ലേ, നിമിത്തമാത്രം ഭവ സവ്യസാചിൻ. നിമിത്തമാത്രം എന്ന് പറഞ്ഞാൽ നീ ഒരു കാരണം മാത്രമാണ് അർജുന എന്ന് ഇവിടെ ഭഗവാൻ പറയുകയാണ്. അതിനാൽ എഴുന്നേൽക്കൂ, പൊരുതി യശസ് നേടാൻ തയ്യാറാകൂ, ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുമ്പ് തന്നെ കൊന്നുകഴിഞ്ഞു. നീ കേവലം ഒരു ആയുധമാവുന്നതേയുള്ളൂ, സവ്യസാചിൻ. അപ്പൊ ഇവിടെ അർജുനനെ വിളിച്ചിരിക്കുന്നത് എന്താണ്? സവ്യസാചി. സവ്യസാചി എന്ന് പറഞ്ഞാൽ വളരെ വിദഗ്ധമായി അമ്പുകൾ എയ്യാൻ കഴിവുള്ളവൻ എന്നാണ് അർത്ഥമാക്കുന്നത്. അപ്പോ വിദഗ്ധമായി അമ്പെയ്യാൻ കഴിവുള്ള അർജുന, നീ ആ വൈവിധ്യമൊക്കെ ഉപയോഗിച്ച് യുദ്ധം ചെയ്യൂ എന്നാണ് ഭഗവാൻ ഉദ്ദേശിക്കുന്നത്. യുദ്ധം ചെയ്യണം, നീ ഒരു കാരണം മാത്രമാണ്. ഇവരെല്ലാം നേരത്തെ മരിച്ചു കഴിഞ്ഞു, നീ ഒരു ആയുധമാകുന്നതേ ഉള്ളൂ എന്ന് ഭഗവാൻ അർജുനനോട് പറയും. അപ്പൊ നിമിത്ത മാത്രം, നീ ഒരു ആയുധമാകുന്നു അല്ലെങ്കിൽ ഒരു ഉപകരണമാകുന്നു. അപ്പൊ ലോകം മുഴുവൻ ഭഗവാന്റെ പദ്ധതിക്ക് കീഴിലാണെന്ന് തിരിച്ചറിയുകയാണ് വേണ്ടത്.
വിഡ്ഢികളുടെ മാനസികാവസ്ഥയാണ് സൃഷ്ടിയുടെ പിന്നിൽ ഒരു പദ്ധതിയുമില്ല, എല്ലാം ആകസ്മികമായി രൂപീകരണങ്ങളാണ്, എല്ലാം ആക്സിഡന്റലി സംഭവിക്കുന്നതാണ് എന്നാണ് വിഡ്ഢികളുടെ മാനസികാവസ്ഥ. പക്ഷെ ബുദ്ധിയുള്ളവൻ അറിയാം ഇവിടെ നടക്കുന്നതെല്ലാം ഭഗവാന്റെ പദ്ധതി അനുസരിച്ചാണ്. ഒരില പോലും ഭഗവാൻ അറിയാതെ അനങ്ങുകയില്ല. ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് ഈ ഓരോ കണങ്ങളും പ്രവർത്തിക്കുന്നത്, ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. ഇപ്പൊ നിമിത്ത മാത്രം എന്നുള്ള വാക്ക് ഉപകരണം മാത്രമാവുക. ഭൗതിക പ്രപഞ്ചത്തിൽ ഒരു നിശ്ചിത പരിപാടിക്കനുസരിച്ചാണ് എന്ത് സംഭവിക്കുന്നത്. എന്താണ് ആ പരിപാടി? ഭഗവാന്റെ പദ്ധതി എന്താണ്? ഭഗവാൻ ഈ ലോകത്ത് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ നടത്തുന്നതിന്റെ ഉദ്ദേശം എന്താണ്? അത് പ്രധാനപ്പെട്ട ഭാഗമാണ്. 598 പേജില് നടുക്ക് വരും, ആ പാരഗ്രാഫിന്റെ നടുക്ക് വരുന്നതാണ്. ഭൗതിക പ്രപഞ്ചത്തിൽ ഒരു നിശ്ചിത പരിപാടിക്കനുസരിച്ചാണ് എന്തും സംഭവിക്കുന്നത്. എന്താണ് ആ പരിപാടി? ബദ്ധരായ ജീവാത്മാക്കൾക്ക് സ്വധാമമായ ഭഗവത് പദത്തിലേക്ക് തിരിച്ചെത്താൻ അവസരം കൊടുക്കുകയാണ് ഈ പ്രപഞ്ച സൃഷ്ടിയുടെ ഉദ്ദേശം. ഭഗവാൻ ഇങ്ങനെ കാരണോദകശായി വിഷ്ണുവായിട്ടും ഗർഭോദകശായി വിഷ്ണുവായിട്ടും ക്ഷീരോദകശായി വിഷ്ണുവായിട്ടും എന്തെല്ലാം മാനേജ്മെന്റ് ആണ് ഇവിടെ നടക്കുന്നത്. ഇങ്ങനൊരു സൃഷ്ടി, ഈ ഭൗതിക ലോകം തന്നെ ഈ അസൂയുള്ള ജീവാത്മാക്കൾക്ക് വേണ്ടി ഭഗവാൻ സൃഷ്ടിച്ചു. ഈ സൃഷ്ടിയുടെ ഉദ്ദേശം എന്താണ്? ഈ ജീവാത്മാക്കൾ എല്ലാവരും മനസ്സിലാക്കണം, ഇതല്ല എൻ്റെ യഥാർത്ഥ വീട്. യഥാർത്ഥമായിട്ട് എൻ്റെ വീടെന്ന് പറയുന്നത് ഞാൻ ഭഗവാന്റെ അംശമാണ്, ഭഗവാന്റെ ദാസനാണ്. ഞാനപ്പോ ഭഗവാന്റെ അടുത്ത് തിരിച്ചെത്തണം, അല്ലെ? അപ്പൊ ജീവാത്മാക്കൾക്ക് സ്വന്തം ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചെത്താൻ ഓരോ അവസരങ്ങൾ കൊടുക്കുകയാണ് ഈ ഭൗതിക പ്രകൃതി. ഈ ഭൗതിക ലോകത്തിന്റെ സൃഷ്ടി തന്നെ ആ അവസരം കൊടുക്കാനാണ്. ഭൗതിക പ്രകൃതിക്ക് മേൽ ആധിപത്യം ചെലുത്താൻ ശ്രമിക്കുന്ന പ്രവണത അവരിൽ നിലനിൽക്കുന്ന കാലത്തോളം ആത്മാക്കൾ ബദ്ധരാണ്. ഇപ്പൊ ബദ്ധ ജീവാത്മാക്കൾ എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴെല്ലാം ഭൗതിക ലോകത്തിനെ പിടിച്ചടക്കാൻ ശ്രമിക്കുന്നോ അവരെല്ലാം ബദ്ധ ജീവാത്മാക്കളാണ്. ഭഗവാന്റെ പരിപാടി എന്തെന്ന് മനസ്സിലാക്കി കൃഷ്ണാബോധം പുലർത്തി പോരുന്നവനത്രേ ഏറ്റവും ബുദ്ധിമാൻ. പ്രപഞ്ചത്തിന്റെ സൃഷ്ടി സംഹാരങ്ങൾ കൃഷ്ണന്റെ നിയന്ത്രണത്തിലാണ് നടക്കുന്നത്. കുരുക്ഷേത്ര യുദ്ധവും കൃഷ്ണന്റെ പരിപാടിയുടെ നിർവഹണം അത്രേ. അർജുനൻ യുദ്ധത്തിനെതിരാണ്, എങ്കിലും ഭഗവാന്റെ ഹിതമനുസരിച്ച് അദ്ദേഹം പൊരുതേണ്ടി വരും. അങ്ങനെ അദ്ദേഹം സന്തുഷ്ടനാകും. കൃഷ്ണാബോധം തികഞ്ഞ് ഭഗവത് സേവ നിരതനാകുന്ന ആളാണ് പൂർണ്ണ മനുഷ്യൻ. അപ്പൊ ഭഗവാൻ എന്താണ് തീരുമാനം? നമ്മളെല്ലാരെയും തിരിച്ച് വീട്ടിലേക്ക് മടക്കാനുള്ള അവസരമാണ് ഈ ഭൗതിക ലോകം. അപ്പം ഇത് ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മളെല്ലാം ബദ്ധ ജീവാത്മാക്കളാകുകയാണ് ചെയ്യുന്നത്. പരമപുരുഷന്റെ പദ്ധതി മനസ്സിലാക്കി കൃഷ്ണാബോധം വളർത്തി കഴിയുന്ന ആളാണ് ബുദ്ധിമാൻ. ഇപ്പൊ സൃഷ്ടി സംഹാരം ഭഗവാന്റെ ശ്രേഷ്ഠമായ മാർഗനിർദ്ദേശത്തിലാണ്. അങ്ങനെ അർജുനനെ പ്രേരിപ്പിക്കുകയാണ്. ഭഗവാന്റെ ആഗ്രഹം അനുസരിച്ച് അർജുനന് യുദ്ധം ചെയ്യാൻ ഇഷ്ടമല്ല, പക്ഷെ ഭഗവാന്റെ ഇച്ഛ യുദ്ധം ചെയ്യണമെന്നാണ്. അപ്പൊ ഭഗവാന്റെ ഇംഗിതം അനുസരിച്ച് പോരാടുക, ഇതാണ് യഥാർത്ഥ സന്തോഷത്തിന്റെയും യഥാർത്ഥ പൂർണ്ണതയുടെയും പാത. യഥാർത്ഥ സന്തോഷം ഭഗവാൻ എന്താഗ്രഹിക്കുന്നു അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് ആ യഥാർത്ഥ സന്തോഷം ലഭിക്കും. ഇനി നമുക്ക് നോക്കാം 33-ാമത്തെ ശ്ലോകം. സോറി, 34-ാമത്തെ ശ്ലോകം. 34. ദ്രോണം ച ഭീഷ്മം ച ജയദ്രഥം ച കർണം തഥാന്യാനപി യോധവീരാൻ മയാ ഹതാസ്ത്വം ജഹിമാവ്യദിഷ്ട യുദ്ധസ്വദേതാസിരണേ സപത്നാൻ. ഭീഷ്മൻ, ദ്രോണൻ, ജയദ്രഥൻ, കർണൻ എന്നിവരും മറ്റു മഹാരഥന്മാരും ഇപ്പോൾ തന്നെ എന്നാൽ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. അവരെ കൊല്ലുന്നതിൽ നിനക്ക് ദുഃഖം വേണ്ട. നീ പൊരുതുക മാത്രം ചെയ്താൽ മതി, ശത്രുക്കൾ തോറ്റുപോകും. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയുന്നു, നീ തീർച്ചയായിട്ടും ജയിക്കും, ശത്രുക്കളെല്ലാം തോൽക്കും, ഈ പറയുന്ന മഹാരഥന്മാരെല്ലാം കൊല്ലപ്പെടും.
അവരെ കൊല്ലുന്നതിൽ നീ ദുഃഖിക്കേണ്ട. അപ്പൊ അർജുനനോട് ആ യുദ്ധം ചെയ്ത് വിജയിച്ച് രാജ്യം ആസ്വദിക്കാനാണ് ഭഗവാൻ പറയുന്നത്. കാരണം ഭഗവാൻ യുദ്ധം ആഗ്രഹിക്കുന്നു. ഭഗവാന്റെ പദ്ധതി അതാണ്. ഇതിനകം തന്നെ ഭഗവാൻ അവരെയെല്ലാം കൊന്നു കഴിഞ്ഞു എന്നുള്ള സൂചന കൊടുക്കുകയാണ്. നീ നിന്റെ കടമ മാത്രം നിർവഹിക്കുക, അസ്വസ്ഥനാകേണ്ട കാര്യമില്ല, നീ എന്തായാലും വിജയിക്കുമെന്ന് സൂചിപ്പിക്കുന്നു. ഭഗവാന്റെ ആയുധമാവുക, എന്നിട്ട് കീർത്തി നേടുക. അപ്പൊ ഭഗവാൻ എന്തുകൊണ്ടാണ് അർജുനന്റെ അടുത്ത് നീ നിമിത്തമാകൂ, നീ ഒരു ആയുധമാകൂ എന്ന് അർജുനനോട് പറയാൻ കാരണം? ഭഗവാന് തന്നെ നേരിട്ടങ്ങ് കൊന്നാ പോരെ, പിന്നെ എന്തിനാ അർജുനനെ ഒരു ആയുധമാക്കുന്നത്, ഒരു കാരണമാക്കുന്നത്? തന്റെ ഭക്തന് ഖ്യാതി കിട്ടാൻ വേണ്ടിയിട്ട്, ഭക്തനെ ഗ്ലോറിഫൈ ചെയ്യാനായിട്ടല്ലേ? ഇങ്ങനത്തെ. ഭഗവാൻ അത് ആഗ്രഹിക്കുന്നു. തന്റെ ഭക്തനെ എല്ലാരും പുകഴ്ത്തുന്നത്, എല്ലാരും അഭിനന്ദിക്കുന്നത് ഭഗവാൻ അത് ആഗ്രഹിക്കുന്നു. അപ്പൊ ഇവിടെ ഭാവാർത്ഥം നോക്കാം. എല്ലാ പരിപാടികളും പരമപുരുഷൻ നിശ്ചയിച്ചതുപോലെ തന്നെ നിറവേറുന്നു. എന്നാൽ കൃഷ്ണന്റെ ഇഷ്ടമനുസരിച്ച് അവ നിർവഹിച്ചതിനുള്ള ബഹുമതി ഭക്തന്മാർക്ക് ലഭിക്കണമെന്നാണ് കരുണാനിധിയായ ഭഗവാന്റെ ഇംഗിതം. അതിനാൽ ഏവരും അപ്പം അർജുനന് മനസ്സിലായി, നേരിട്ട് ഭഗവാനുണ്ട്, ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇങ്ങനെയാണ് ഞാൻ പറയുന്ന അനുസരിച്ച് ചെയ്യുക. അപ്പൊ ഭഗവാൻ എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് അർജുനൻ നേരിട്ട് ഭഗവാനിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ ബദ്ധ ജീവാത്മാക്കളായ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? ഭഗവാന്റെ ആഗ്രഹം എന്താണെന്ന് നമ്മൾ എങ്ങനെ മനസ്സിലാക്കും? ആധ്യാത്മിക ആചാര്യനിലൂടെ, ശാസ്ത്രങ്ങളിലൂടെ അല്ലെ? അതിനാണ് ഭഗവാൻ ശാസ്ത്രങ്ങളും ഗുരു സാധു ശാസ്ത്രം നമുക്ക് തന്നിട്ടുള്ളത്. അപ്പം അതിനാൽ ഏവരും ഒരു ആധ്യാത്മിക ആചാര്യന്റെ സഹായത്താൽ ഭഗവാനെ പറ്റി മനസ്സിലാക്കുകയും കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു പദ്ധതിയിലൂടെയാണ് ജീവിതം മുന്നോട്ട് നീക്കേണ്ടത്. ഇപ്പൊ ഭഗവാന്റെ ഇച്ഛ അനുസരിച്ച് നമ്മൾ ജീവിക്കണമെങ്കിൽ ഒരു ആത്മീയ ഗുരുവിന്റെ സഹായത്തോടെ ഭഗവാനെ മനസ്സിലാക്കുക, അദ്ദേഹം ഉപദേശിക്കുന്ന അനുസരിച്ച് കൃഷ്ണാവബോധത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. ഭഗവാന്റെ പരിപാടികൾ അവിടുത്തെ കരുണ കൊണ്ട് മാത്രമേ നമുക്ക് അറിയാൻ കഴിയൂ. ഭഗവാൻ എന്താണ് ഇച്ഛിക്കുന്നതെന്ന് ഭഗവാൻ നമുക്ക് കാരുണ്യം തന്നാലേ അറിയാൻ കഴിയൂ. ഭക്തന്മാരുടെ പരിപാടി ഭഗവത് നിശ്ചയങ്ങൾക്ക് അനുയോജ്യങ്ങളുമായി ഇരിക്കും. അവയെ പിന്തുടർന്നാൽ ജീവിത സമരത്തിൽ വിജയം വരാം. അപ്പം ആത്മീയ ഗുരു, ഉയർന്ന ഭക്തർ എന്ന് പറഞ്ഞാൽ ഭഗവാൻ എന്താഗ്രഹിക്കുന്നു എന്ന് അവർക്കറിയാം. അപ്പം ഭഗവാന്റെ കാരുണ്യം കിട്ടാൻ യോഗ്യത ഇല്ലെങ്കിലും ആ ഗുരു പറയുന്നത് അതുപോലെ കേട്ടാൽ നമുക്ക് ആ യോഗ്യതയിലേക്ക് എത്താൻ സാധിക്കും. അതുകൊണ്ടാണ് ആത്മീയ ഗുരു വളരെ പ്രധാനമാണ്. നേരിട്ട് ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യാൻ നമുക്ക് സാധിക്കില്ല. ഒരു ഗുരുവിലൂടെ മാത്രമേ നമുക്ക് ഭഗവാന്റെ അടുത്ത് എത്താൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ആ ഗുരുവിനറിയാം അല്ലെ? ഗുരു തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവ ഉപദേശന്തിതേ ജ്ഞാനം ജ്ഞാനിന തത്വദർശി. ആ പരമസത്യത്തെ ദർശിച്ച വ്യക്തിയാണ് ആത്മീയ ഗുരു. അപ്പൊ ആ ആത്മീയ ഗുരുവിനെ സമീപിച്ച് ആ മാധ്യമത്തിലൂടെ പരമപുരുഷനെ മനസ്സിലാക്കി ജീവിതം മുന്നോട്ട് നയിച്ച് അദ്ദേഹത്തിന്റെ കാരുണ്യം നമുക്ക് കിട്ടും. അപ്പൊ ആ ഭക്തരുടെ പാത പിന്തുടർന്നാൽ മതി, അങ്ങനെ ജീവിതത്തിൽ വിജയം ലഭിക്കും. അപ്പോൾ ഇത് ഭഗവാൻ പറഞ്ഞതിന് ശേഷം ഇനി സഞ്ജയൻ പറയുകയാണ് അടുത്ത ശ്ലോകത്തിൽ. ഇത്രയും ഭഗവാന്റെ അടുത്ത് ഭഗവാൻ അർജുനനോട് പറഞ്ഞതാണ്. ഇനി എന്താണ് സഞ്ജയൻ പറയുന്നതെന്ന് നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ആ ശ്ലോകം ഒന്ന് ചൊല്ലാമോ? സഞ്ജയ ഉവാച. ഹരേ കൃഷ്ണ. സഞ്ജയ ഉവാച ഏതത് ശ്രുത്വാ വചനം കേശവസ്യ കൃതാഞ്ജലിർവേപമാന കിരീതി നമസ്കൃത്വാ ഭൂയ ഏവാഹ കൃഷ്ണം സഗദ്ഗദം ഭീത പ്രണമ്യ. ഹരേ കൃഷ്ണ. വിവർത്തനം വായിച്ചോളൂ മതി. സഞ്ജയൻ ധൃതരാഷ്ട്രനോട് പറഞ്ഞു, രാജാവേ, ഭഗവാന്റെ ഈ വാക്കുകൾ കേട്ടിട്ട് അർജുനൻ വിറപൂണ്ട് വീണ്ടും വീണ്ടും കൈകൂപ്പി ഭയത്തോടെ ഇടറുന്ന സ്വരത്തിൽ പറഞ്ഞു,
മുമ്പ് കൃഷ്ണന്റെ വിശ്വരൂപം ദർശിച്ചത് കൊണ്ട് അർജുനൻ അത്ഭുതാക്രാന്തനായി പോയി. വീണ്ടും വീണ്ടും ആദരപൂർവ്വം കൃഷ്ണനെ കൈകൂപ്പി വന്ദിച്ച് ഇടറുന്ന സ്വരത്തിൽ പ്രാർത്ഥിച്ചു. സ്നേഹിതന്റെ നിലയിലല്ല, അമ്പരപ്പാർന്ന ഭക്തന്റെ നിലയിലായിരുന്നു അപ്പോ അർജുനൻ അപ്പോൾ നിന്നിരുന്ന. അർജുനന്റെ നില എന്ന് പറഞ്ഞാൽ അമ്പരന്ന് നിൽക്കുകയാണ്. അതാണ് വീണ്ടും വീണ്ടും കൈകൂപ്പി അർജുനൻ ഭഗവാനെ പ്രണമിക്കുന്നു എന്ന്. സഞ്ജയൻ ആർക്കാണ് ഇതെല്ലാം പറഞ്ഞു കൊടുക്കുന്നത്? ധൃതരാഷ്ട്രർക്ക് പറഞ്ഞു കൊടുക്കാണ്. അപ്പോൾ ഇവിടെ അർജുനൻ കേൾക്കുന്ന പോലെ ധൃതരാഷ്ട്രവും ഇവിടെ ഭഗവത്ഗീത, ഭഗവാന്റെ ഉപദേശങ്ങൾ, ഭഗവാൻ ഇപ്പൊ പറഞ്ഞതെല്ലാം കേട്ടു. അപ്പൊ ഭഗവാൻ തന്നെ നേരിട്ട് പറഞ്ഞു, ഈ കൗരവരും ഭീഷ്മരും ദ്രോണരും ഈ മഹാരഥന്മാരും എല്ലാരും വധിക്കപ്പെട്ടും നിനക്ക് വിജയം തന്നെ ആയിരിക്കും, അല്ലെ? അപ്പൊ സ്പഷ്ടമായിട്ട് ഭഗവാൻ പറഞ്ഞത് ഇതെല്ലാം ധൃതരാഷ്ട്രർക്ക് കേട്ടു, ധൃതരാഷ്ട്രർക്ക് മനസ്സിലായി. പക്ഷെ എന്നിട്ടും എന്താണ് ധൃതരാഷ്ട്രന്റെ ആറ്റിറ്റ്യൂഡ്? എന്താണ്? രാഷ്ട്രത്തിന്റെ സ്വാർത്ഥത, തന്റെ മക്കൾ ജയിക്കും, തന്റെ മക്കൾക്ക് അധികാരം കിട്ടണം എന്നുള്ള സ്വാർത്ഥത. ഇത്രയും കേട്ടിട്ടും ഈ വിശ്വരൂപത്തെ സഞ്ജയൻ അത്രയും ക്ലിയർ ആയിട്ട് വർണ്ണിച്ചിട്ടും ധൃതരാഷ്ട്രർക്ക് ഒരു മാറ്റവും ഇല്ലല്ലേ? ധൃതരാഷ്ട്രർ എന്നിട്ട് ഒരു ഹോപ്പ് വെച്ചിരിക്കുകയാണ്, ഇല്ല തൻ്റെ മക്കൾ ജയിക്കും. ഇപ്പോഴത്തെ ഈ മോട്ടിവേഷണൽ സ്പീക്കേഴ്സ് ഉണ്ട്, അവരെന്ന് പറഞ്ഞാൽ അവസാന നിമിഷം വരെ നമുക്ക് കിട്ടും, ജയിക്കും ജയിക്കും എന്ന് പറഞ്ഞിങ്ങനെ ആ ഒരു രീതിയിൽ പ്രതീക്ഷ വെച്ചിരിക്കുകയാണ്. ഭഗവാൻ നേരിട്ട് ഇതെല്ലാം പറഞ്ഞു, ഇവരെല്ലാം മരിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് പോലും. അപ്പൊ എന്തുകൊണ്ട് ധൃതരാഷ്ട്രർക്ക് ഈ മാറ്റം വരുന്നില്ല? ധൃതരാഷ്ട്രർക്ക് അത്രയും അസൂയ, മക്കളോടുള്ള സ്വാർത്ഥത, സെൽഫിഷ് ആയിരുന്നു ധൃതരാഷ്ട്രർ. അപ്പൊ അങ്ങനെ സ്വാർത്ഥതായിട്ടുള്ളവർ, അസൂയുള്ളവർ, ഇങ്ങനെയുള്ളവർക്ക് ഭഗവാൻ ഏതൊക്കെ രീതിയിൽ ഉപദേശങ്ങൾ കൊടുത്താലും, ഭയങ്കര ഈഗോയുള്ളവർ, ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ആൾക്കാര്, സെൽഫിഷ് ആയിട്ടുള്ളവര്, അസൂയ ഉള്ളവര്, ഇങ്ങനെയുള്ളവർക്ക് എല്ലാം കാണിച്ചിട്ട് കൊടുത്തിട്ട് പോലും അവർക്കൊരു മാറ്റം ഇല്ലല്ലേ? അപ്പൊ ഭഗവത്ഗീത രണ്ട് വ്യക്തികൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ധൃതരാഷ്ട്രവും ഒന്ന് അർജുനനുമാണ്. അപ്പൊ ഒരു അർജുനനെ പോലെ ആയിരിക്കണം ഭഗവത്ഗീത നമ്മൾ പഠിക്കേണ്ടത്. ധൃതരാഷ്ട്രരെ പോലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു മാറ്റവും, ഭഗവത്ഗീത എത്ര വട്ടം വായിച്ചാലും നമുക്ക് മാറ്റം വരില്ല. ആ ശരണാഗതിയോടുകൂടി, പൂർണ്ണ സമർപ്പണത്തോടുകൂടി നമ്മൾ ഭഗവത്ഗീത വായിക്കുമ്പോഴാണ് നമുക്ക് ആ ഉപദേശങ്ങൾ കൃത്യമായിട്ട് നമ്മളിൽ എത്തുന്നത്. അപ്പൊ പലരും പറയാറില്ലേ, ഓരോ വട്ടം വായിക്കുമ്പോഴും എനിക്ക് ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കും, അല്ലെ? നമുക്ക് റിയലൈസേഷൻസ് പുതിയത് ഓരോ വട്ടം വായിക്കുമ്പോഴും പുതിയതായിട്ട് വരും. അപ്പൊ അത് നമ്മൾ ശുദ്ധീകരിക്കുന്ന അനുസരിച്ച് നമുക്ക് അതിന്റെ ആ സാക്ഷാത്കാരം ഭഗവാൻ ഇങ്ങനെ തന്നോണ്ടിരിക്കുകയാണ്. ഈ ശാസ്ത്ര പുസ്തകങ്ങൾ എന്നൊക്കെ പറഞ്ഞാല് ഇത് തുറന്നിരിക്കുവാണെങ്കിലും ഇതൊക്കെ ഒരു ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിനകത്തുള്ള സത്ത നമുക്ക് കിട്ടണമെങ്കിൽ നമ്മളുടെ ഹൃദയം ശുദ്ധീകരിക്കപ്പെടുമ്പോഴാണ് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് കിട്ടുന്നത്. അപ്പൊ നാമം ജപിക്കും തോറും നമ്മൾ ആ ചേത ദർപ്പണം, അല്ലെ, ഉള്ളിലെ ഹൃദയം ശുദ്ധിയായി തുടങ്ങുമ്പോൾ കൂടുതൽ വീണ്ടും വായിക്കുമ്പോൾ വീണ്ടും കുറെ പുതിയ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ അതാണ് ശാസ്ത്രങ്ങൾ ഒരു വട്ടം വായിച്ച് നമ്മൾ സാധാരണ ഭൗതികമായിട്ടുള്ള ഒരു പുസ്തകം വായിക്കുന്ന പോലല്ല. ഇതെല്ലാം ഒരു പാസ്വേഡ് പ്രൊട്ടക്റ്റഡ് ആണെന്ന് പറയും. ആ പാസ്വേഡ് എന്ന് പറയുന്നത് ഭഗവാൻ നമുക്ക് കാരുണ്യം തരുന്നതാണ്. ഇത് തുറന്നിരിക്കുകയാണെങ്കിൽ ഈ വാക്കുകളൊക്കെ വായിക്കുമെങ്കിലും അത് ഉള്ളിലേക്ക് കയറണമെങ്കിൽ നമുക്ക് ഭഗവാന്റെ കാരുണ്യം, ഗുരുവിന്റെ കാരുണ്യം, അങ്ങനെയാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ഉള്ളിലേക്ക് വരുന്നത്. അപ്പൊ സഞ്ജയൻ ഇത് പറഞ്ഞു. ഇനി അടുത്ത ശ്ലോകം നമുക്ക് നോക്കാം. അർജുനൻ ഉവാച. ഈ ഒരു ഭാഗം 35 മുതൽ 46 വരെയുള്ള ഭാഗം, ഭഗവാൻ കൃഷ്ണനിൽ നിന്നുള്ള ഈ വാക്കുകൾ, യുദ്ധബലം കേട്ട് കൂപ്പുകൈകളോടെ അർജുനൻ വിറച്ചു, വീണ്ടും വീണ്ടും വണങ്ങി, ഭയപ്പാടോടെ പതറുന്ന ശബ്ദത്തിൽ അത്ഭുതത്തോടെ സംസാരിച്ചു. ഭഗവാൻ കൃഷ്ണൻ എല്ലാവരുടെയും പരമേശ്വരനാണെന്ന് മനസ്സിലാക്കുക. അദ്ദേഹം ഒരേ സമയം തന്റെ ശുദ്ധഭക്തരുമായി സ്നേഹത്തിന്റെ ഒരു ഉറ്റ ബന്ധത്തിൽ ഏർപ്പെടുന്നു. 35 നമ്മൾ വായിച്ചു. ഇനി 36 വായിച്ചോളൂ പ്രഭു. ഹരേ കൃഷ്ണ. അർജുന ഉവാച സ്ഥാനേ ഋഷികേശ തവ പ്രകീർത്യ ജഗത് പ്രഹക്ഷ്യത്യനുരഞ്ജതേ ച രക്ഷാംസി പീതാനി ദിശോ ദ്രവന്തി
സർവേ നമസ്യന്തി ച സിദ്ധസംഘാഃ. വിവർത്തനം. അർജുനൻ പറഞ്ഞു, ഋഷികേശ, ഇന്ദ്രിയങ്ങളുടെ നാഥൻ, അങ്ങയുടെ തീരും അങ്ങയിൽ അനുരക്തവുമാവുന്നു. സിദ്ധി നേടിയവർ അങ്ങയെ പ്രണമിക്കുന്നു. എങ്കിലും അസുരഗണങ്ങൾ ഭയപ്പെട്ട് അങ്ങുമിങ്ങും പായുകയാണ്. ഇത് ഉചിതം തന്നെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ അർജുനൻ കൃഷ്ണനെ എല്ലാ പ്രവൃത്തികളും എല്ലാവർക്കും നന്മയ്ക്കായി വാഴ്ത്തുകയാണ്. ഭഗവാന്റെ പ്രവൃത്തികളെല്ലാം ഭഗവാനെ ഗ്ലോറിഫൈ ചെയ്യുന്നതാണ് ഇനി കുറച്ച് ശ്ലോകങ്ങളിൽ അർജുനൻ. അപ്പൊ അർജുനൻ കൃഷ്ണനിൽ നിന്ന് യുദ്ധകളത്തിന്റെ അനന്തരഫലം കേൾക്കുകയും ദേവന്മാരുടെയും അസുരന്മാരുടെയും വിശ്വരൂപവും പ്രതികരണവും നിരീക്ഷിക്കുകയും ചെയ്തതിനു ശേഷം കൃഷ്ണന്റെ പ്രവൃത്തി എല്ലാവർക്കും നല്ലതാണെന്ന് തിരിച്ചറിയുന്നു. ഭാവാർത്ഥത്തിൽ നിന്ന് അർജുനൻ ഭഗവാന്റെ വിശ്വരൂപം കണ്ടപ്പോൾ ദേവന്മാർ ആനന്ദിച്ചു. അസുരന്മാരോ? അവർക്കിത് സഹിക്കാൻ കഴിഞ്ഞില്ല. വിശ്വരൂപം കണ്ട് ദേവന്മാർ ആരാധിച്ചെങ്കിലും അസുരന്മാരും നാസ്തികന്മാരുമാകട്ടെ അദ്ദേഹം ഭഗവാനെ വാഴ്ത്തുന്നത് സഹിക്കാൻ കഴിഞ്ഞില്ല. പരമദിവ്യോത്തമ പുരുഷന്റെ സർവസംഹാരകാരിയായ ആ രൂപം കണ്ട് ഭയപ്പെട്ട് അവരെല്ലാം ഓടിപ്പോയി. ഇങ്ങനെ രണ്ട് കൂട്ടരിലും വ്യത്യസ്ത പ്രതികരണങ്ങളാണ് അല്ലെ. അസുരന്മാരും നിരീശ്വരവാദികളും ഭഗവാന്റെ രൂപം കണ്ട് ഭയന്ന് ഓടിപ്പോവുകയാണ്. പക്ഷെ ദേവന്മാർ അത് വാഴ്ത്തുകയാണ് ചെയ്തത്. അവര് സന്തോഷത്തോടെ ഭഗവാനെ വാഴ്ത്തുകയാണ് ചെയ്തത്. ഇങ്ങനെ രണ്ടു കൂട്ടരും വ്യത്യസ്ത പ്രതികരണങ്ങൾ ഉണ്ടാക്കിയ കൃഷ്ണനെ അർജുനൻ വാഴ്ത്തുകയാണ്. പ്രവർത്തനം ഏതുവിധമായാലും ഒരു ഭക്തൻ എപ്പോഴും ഭഗവാനെ സ്തുതിക്കുന്നു. കാരണം പരമപുരുഷൻ ചെയ്യുന്നതെല്ലാം ഏവർക്കും ഗുണകരമായിരിക്കുമെന്ന് അയാൾക്കറിയാം. അപ്പൊ ഇത്രയും ഭീകരമായിട്ടുള്ള കാര്യങ്ങൾ കണ്ടു. കൂടാതെ ഭഗവാൻ തന്നെ പറയുകയും ചെയ്തു ഇവരെല്ലാം മരിക്കും. അപ്പൊ അർജുനന് ശുദ്ധ ഭക്തനാണ്. അപ്പൊ അർജുനൻ അറിയാം. അർജുനൻ ആദ്യം എന്താണ്, ഇവരെല്ലാം മരിക്കില്ലേ, എനിക്ക് യുദ്ധം ചെയ്യാൻ പറ്റില്ല, ഇവരൊക്കെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരല്ലേ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഭഗവാൻ ഇത് കാണിച്ചപ്പോൾ അർജുനന് മനസ്സിലായി ഭഗവാൻ എന്ത് ചെയ്യുന്നതും നല്ലതിന് വേണ്ടിയാണ്, എല്ലാവരുടെയും ഗുണത്തിന് വേണ്ടിയാണ് ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നത് എന്ന് ഭക്തന് മനസ്സിലാവും. പരമപുരുഷൻ ചെയ്യുന്നതെല്ലാം ഏവർക്കും ഗുണകരമായിരിക്കുമെന്ന് അയാൾക്കറിയാം. കൃഷ്ണന്റെ പ്രസാദകരും ക്രൂരവുമായ രൂപങ്ങൾ ഒരേ സമയം ആകർഷണത്തിന്റെയും വികർഷണത്തിന്റെയും വസ്തുക്കളാണ്. കൃഷ്ണനെ ഇവിടെ ഋഷികേശൻ എന്ന് വിളിക്കുന്നു. കാരണം ഇന്ദ്രിയങ്ങളെ അവനിലേക്ക് അല്ലെങ്കിൽ അവരെ പ്രചോദിപ്പിക്കുന്നതാണ്. ഇന്ദ്രിയങ്ങളുടെ നാഥനാണ് ഋഷികേശ. അപ്പൊ ഇന്ദ്രിയങ്ങളെ ഭക്തരിലേക്ക് അല്ലെങ്കിൽ നിരീശ്വരവാദികളെ പ്രചോദിപ്പിക്കുന്നു ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ. അപ്പം ഭഗവാന്റെ ഈ ഇന്ദ്രിയങ്ങൾ ഒരു കൂട്ടർക്ക്, ഇന്ദ്രിയങ്ങളിലൂടെ കാണിച്ച കാര്യങ്ങളൊക്കെ ഒരു കൂട്ടർക്ക് അത് ആനന്ദം കൊടുത്തു, ഭക്തർക്ക് ആകർഷകമായിരുന്നു. പക്ഷേ അഭക്തർക്ക്, നിരീശ്വരവാദികൾക്ക് അവർക്ക് ഭയമാണ്. അവരങ്ങനെ പേടിച്ചോടുകയാണ് ചെയ്തത്. ഇനി 37ാമത്തെ ശ്ലോകത്തില് ഭഗവാനെ വാഴ്ത്തുകയാണ് അർജുനൻ. കൃഷ്ണനെ വാഴ്ത്തുന്നു. ആരെങ്കിലും ചൊല്ലുന്നെങ്കിൽ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മഹാത്മൻ ഗിരീയസേ ബ്രഹ്മണോ അത്യാധികർത്രേ അനന്തദേവേശ ജഗന്നിവാസ ത്വമക്ഷരം സദസത്വരം യത്. ബ്രഹ്മാവിനെ വിവർത്തനം ചില പ്രഭാതീജ്. ബ്രഹ്മാവിനേക്കാളും ശ്രേഷ്ഠനായ പുരുഷോത്തമാണ്. അങ്ങാണല്ലോ ആദിമനായ സൃഷ്ടാവ്. എങ്കിലും എന്തുകൊണ്ട് അവർ ഭക്ത്യാദരപൂർവ്വം അങ്ങയെ പ്രണമിക്കുന്നില്ല? അതിരില്ലാത്തവനും പ്രപഞ്ചത്തിന് ആശ്രയവുമായ ദേവാദിദേവ, അക്ഷയവും കാരണങ്ങൾക്ക് കാരണവും ഭൗതിക പ്രകൃതിക്ക് ഉപരിയുമാണ് അങ്ങ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പല പേരുകൾ ഭഗവാനെ പറയുന്നുണ്ട്. അക്ഷരം, മഹാത്മാ, അനന്ത, ദേവേശ, ഇങ്ങനെ പല പേരുകളിൽ ഭഗവാനെ സംബോധന ചെയ്യുന്നുണ്ട്. ഭഗവാൻ കൃഷ്ണൻ എല്ലാവരുടെയും പ്രണാമത്തിന് അർഹനാണ്. കാരണം അദ്ദേഹം എല്ലാ ദേവന്മാരുടെയും ദേവനാണ്. അതാണ് ഇവിടെ പറയുന്നില്ലേ, ദേവേശ, ദേവന്മാരുടെ എല്ലാം ഈശ്വരനാണ് ദേവേശ. ദേവന്മാരുടെ നിയന്താവും എല്ലാറ്റിനും ഉപരിയുമാണ്. യഥാർത്ഥ സൃഷ്ടാവാണ്. പ്രത്യേകിച്ച് ബ്രഹ്മാവിനേക്കാൾ വലിയ
അല്ലെ? ബ്രഹ്മാവിനെ സൃഷ്ടിച്ചത് ഗർഭോദകശായി വിഷ്ണു. ആ ഗർഭോദകശായി വിഷ്ണുവിന്റെ സ്രോതസ്സാണ് ഭഗവാൻ. എല്ലാറ്റിന്റെയും അജയ്യമായ ഉറവിടവും എല്ലാ കാരണങ്ങളുടെ കാരണവും ഭൗതിക പ്രകടനങ്ങൾക്ക് അതീതമാണ്. കൃഷ്ണനെ ഇവിടെ അർജുനൻ അഭിസംബോധന ചെയ്യുന്നത് അക്ഷരം. അക്ഷരം എന്ന് പറയുന്നത് അക്ഷരം. ഈ ഭൗതിക സർഗം നശിച്ചു പോകുന്നതാണെങ്കിലും ഭഗവാൻ നശ്വരതയ്ക്ക് അതീതനത്രേ എന്ന് ധ്വനിപ്പിക്കുന്നതാണ് അക്ഷരം. ഭൗതിക സൃഷ്ടിയെ പോലെ നശിക്കുന്നതല്ല ഭഗവാൻ. ഭഗവാൻ നശ്വരതയ്ക്ക് അതീതനെന്ന് ധ്വനിപ്പിക്കുന്നു. കാരണങ്ങൾക്കും കാരണമായ അദ്ദേഹത്തിന് ഈ ഭൗതിക ലോകത്തിലെ ബദ്ധരായ ജീവാത്മാക്കളെക്കാളും ആ ഭൗതിക ആവിർഭാവങ്ങളെക്കാൾ തന്നെയും ശ്രേഷ്ഠതയുണ്ട്. അതിനാൽ സർവോത്തമനാണ് അദ്ദേഹം. ഇനി മഹാത്മാ എന്ന് പറയുന്നു. മഹാത്മാ ഏറ്റവും മഹത്വവും പരിധിയില്ലാത്തതും. ഇവിടെ പറയുന്നുണ്ട് മഹാമനസ്കതയെയും അപാരതയെയുമാണ് മഹാത്മാ എന്ന പേര് കുറിക്കുന്നത്. അടുത്തത് അനന്തൻ എന്ന് പറയുന്നുണ്ട്. അനന്തൻ എന്ന വാക്ക് ഭഗവാന്റെ സ്വാധീനതയ്ക്ക് ചൈതന്യത്തിനും കീഴ്പ്പെടാത്തതായി ഒന്നും തന്നെയില്ല. ഭഗവാന്റെ സ്വാധീനത്താലും ഊർജത്താലും ഒന്നും മൂടപ്പെടുന്നില്ല. അടുത്ത ദേവേശൻ, സർവദേവന്മാരുടെ അധിപതിയും നിയന്താവുമാണ് കൃഷ്ണൻ എന്നും സ്പഷ്ടമാക്കുകയാണ് ഈ ശ്ലോകത്തിൽ. ഇനി 38ാമത്തെ ശ്ലോകം. ത്വമാദിദേവാ പുരുഷാ പുരാണാ ത്വമസ്യ വിശ്വസ്യ പരം നിധാനം വേത്താസി വേദ്യം ച പരം ച ധാമാ ത്വയാ തതം വിശ്വമനന്തരൂപ. ആദിദേവനും പുരാണ പുരുഷനും പ്രപഞ്ച സൃഷ്ടിക്ക് ആധാരവും അങ്ങ് തന്നെ. അറിയേണ്ടവനും അറിയുന്നവനും അങ്ങ് തന്നെയാകുന്നു. ത്രിഗുണാതീതമായ അഭയസ്ഥാനം അങ്ങാണ്. ഹേ അനന്തരൂപ, ഈ ദൃശ്യപ്രപഞ്ചമെങ്ങും അങ്ങ് നിറഞ്ഞു നിൽക്കുകയാണ്. കൃഷ്ണനാണ് എല്ലാറ്റിൻ്റെയും പരമമായ അഭയം. ഇവിടെ നിധാനം, നിധാനം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? നിധാനം, നിധാനം ഭാവാർത്ഥത്തിൽ പറയുന്നുണ്ട്. നിധാനം എന്നതുകൊണ്ട് സർവ ആവിഷ്കാരങ്ങളും ബ്രഹ്മജ്യോതിസ് പോലും കൃഷ്ണനിൽ വിശ്രമിക്കുന്നു എന്ന് സ്പഷ്ടം. അപ്പൊ കൃഷ്ണനാണ് അഭയം. നിധാനം എന്ന് പറഞ്ഞാൽ അഭയം എന്നാണ്. ആശ്രയസ്ഥാനമാകുക, അതാണ് നിധാനം എന്ന് പറയുന്നത്. അപ്പൊ നിധാനം എന്നാൽ എല്ലാ ബ്രഹ്മപ്രഭ പോലും പരമപുരുഷനായ കൃഷ്ണനിൽ അധിവസിക്കുന്നു. ബ്രഹ്മണോ ഹി പ്രതിഷ്ഠാനം, അങ്ങനെ ശ്ലോകം നമ്മൾ 14ാമത്തെ അധ്യായത്തിൽ കാണാം അല്ലെ. അപ്പൊ ഈ ലോകത്ത് സംഭവിക്കുന്ന എല്ലാ കാരണങ്ങൾക്കും അദ്ദേഹം അറിയുന്നവനാണ്. അറിവിന് എന്തെങ്കിലും അവസാനമുണ്ടെങ്കിൽ അദ്ദേഹം എല്ലാ അറിവിന്റെയും അവസാനമാകും. ഏദേശ സർവേ രഹമേവ വേദ്യോ വേദാന്തകൃത് വേദ വിദേവചാഹം. അതിനാൽ അവൻ അറിയപ്പെടുന്നവനും അറിയാവുന്നവനും ആകുന്നു. അവൻ സർവവ്യാപിയായതിനാൽ അവൻ അറിവിന്റെ വസ്തുതയാണ്. ഇനി 39 മുതൽ 40 വരെയുള്ള ശ്ലോകത്തില് അർജുനൻ ഭഗവാൻ കൃഷ്ണന് തന്റെ പ്രണാമം അർപ്പിക്കുന്നതാണ് 39-40 ശ്ലോകം. വായുര്യമോഗ്നിർവരുണ ശശാങ്ക പ്രജാപതിസ്ത്വം പ്രപിതാമഹശ്ച നമോ നമസ്തേസ്തു സഹസ്രകൃത്വാ പുനശ്ച ഭൂയോപി നമോ നമസ്തേ. വായുവും പരമനിയന്താവും യമനും അഗ്നിയും വരുണനും ചന്ദ്രനും പ്രജാപതിയും പ്രപിതാമഹനും അങ്ങു തന്നെ. 1000 തവണയും അതിലേറെയും പ്രണാമങ്ങൾ ഞാൻ അങ്ങേക്ക് അർപ്പിച്ചുകൊള്ളുന്നു. ഭഗവാനെ പ്രണമിക്കുകയാണ്. അപ്പൊ ഇവിടെ പറയുന്ന അർജുനൻ ഭഗവാൻ കൃഷ്ണനോട് ആവർത്തിച്ച് ആദരവ് അർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. അങ്ങ് വായു എന്ന് പറയുന്നുണ്ട്. അപ്പൊ വായു എന്ന് പറയുന്നത് വായു അങ്ങ് വായു ആണെന്ന് പറയുന്നു. കാരണം വായു എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലായിടത്തും ഉണ്ടല്ലേ, എല്ലായിടത്തും വ്യാപിച്ചിരിക്കുകയാണ്. അതുപോലെ ഭഗവാനും എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നു. വായു സർവവ്യാപി എന്ന നിലയിൽ എല്ലാ ദേവന്മാരുടെയും പ്രതിനിധി ആയതിനാലാണ് ഇവിടെ ഭഗവാനെ വായു ആണെന്ന് പറയുന്നു. പിന്നെ യമ നിയന്ത്രകൻ, അഗ്നി, വരുണ വെള്ളം, ശശാങ്കൻ ചന്ദ്രൻ, പ്രജാപതി ബ്രഹ്മ, പ്രപിതാമഹ മുതുമുത്തച്ഛൻ. അപ്പൊ ഭഗവാനെ ഇവിടെ പ്രപിതാമഹ, പ്രപിതാമഹ എന്ന് പറഞ്ഞാൽ പിതാമഹൻ ആരാണ്? ബ്രഹ്മാവ്. പ്രപിതാമഹൻ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവിന്റെയും പിതാവാണ്.
പ്രപഞ്ച സർഗത്തിലെ ആദ്യ ജീവാത്മാവായ ബ്രഹ്മാവിന്റെയും പിതാവാണ് കൃഷ്ണൻ എന്നതാൽ പ്രപിതാമഹ എന്നും സംബോധന ചെയ്യുന്നു. കൃഷ്ണൻ അതിരുകളില്ലാത്ത ശക്തിയുടെ യജമാനനാണെന്നും യുദ്ധക്കളത്തിൽ സമ്മേളിച്ചിരിക്കുന്ന എല്ലാ മഹാനായ യോദ്ധാക്കളെയും ശ്രേഷ്ഠനാണെന്നും യോദ്ധാക്കളെക്കാളും ശ്രേഷ്ഠനാണെന്നും അംഗീകരിച്ചുകൊണ്ട് അർജുനൻ ആഹ്ലാദത്താൽ പ്രണാമം അർപ്പിക്കുന്നു. 40ാമത്തെ ശ്ലോകം. നമഃ പുരസ്താദപൃഷ്ടതസ്തേ നമോസ്തു തേ സർവദയേവ സർവ അനന്തവീര്യാമിത വിക്രമസ്ത്വം സർവം സമാപ്നോഷി തതോസി സർവ. മുന്നിൽ നിന്നും പിന്നിൽ നിന്നും എല്ലാ ഭാഗത്തു നിന്നും ഞാൻ അങ്ങയെ പ്രണമിക്കട്ടെ. അതിരറ്റ ശക്തിമാനെ, അങ്ങ് നിസീമമായ ശക്തിയുടെ ഉടമയാണ്. സർവവ്യാപിയാകയാൽ അങ്ങ് എല്ലാമാണ്. അപ്പൊ ഇവിടെ ഭാവാർത്ഥത്തിൽ പറയുന്നു, സുഹൃത്തായ കൃഷ്ണനിൽ ഭക്ത്യാവേശം പൂണ്ട അർജുനൻ അദ്ദേഹത്തെ വീണ്ടും വീണ്ടും നമിക്കുന്നു. ഭഗവാൻ എല്ലാ ശക്തികളുടെയും കേന്ദ്രവും യുദ്ധരംഗത്ത് നിരന്നു നിൽക്കുന്ന പോരാളികളിൽ സർവശ്രേഷ്ഠനും പരാക്രമിയുമാകുന്നു എന്ന് അർജുനൻ അംഗീകരിക്കുന്നു. വിഷ്ണു പുരാണത്തിൽ പറയുന്നു, യോയം തവാഗതോ ദേവാ സമീപം ദേവതാഗണ സത്വമേവ ജഗശ്രേഷ്ഠ യഥാ സർവഗതോ ഭവാൻ. ഹേ ഭഗവാൻ, അങ്ങയുടെ തിരുമുമ്പിൽ ആര് വന്നിരുന്നാലും അവരുടെയൊക്കെ സൃഷ്ടാവാണ് അങ്ങ്. ഇനി അടുത്ത 2 ശ്ലോകങ്ങൾ എന്ന് പറയുന്നത്, താൻ ഭഗവാനെ ഒരു സാധാരണ സുഹൃത്തായി കണ്ടു, അതിൽ ക്ഷമ ചോദിക്കുകയാണ്. അപ്പൊ അർജുനൻ ഇപ്പോഴും ഭഗവാൻ തന്റെ സുഹൃത്താണല്ലോ, ആ ഒരു സുഹൃത്ത് സഖ്യഭാവം ഐശ്വര്യഭാവം രണ്ടും കൂടെ മിക്സ് ചെയ്ത ഒരു ഭാവമാണ് അർജുനന്. ഭഗവാന്റെ ഐശ്വര്യങ്ങളെല്ലാം അറിയാം, പക്ഷെ ഭഗവാനെ തന്റെ സുഹൃത്തായിട്ടും അർജുനൻ കാണുന്നുണ്ട്. ഈ 2 ശ്ലോകത്തില് ഭഗവാന്റെ ഐശ്വര്യം അറിഞ്ഞു, എന്നാൽ തന്റെ സുഹൃത്താണെന്നുള്ള ഓർമ്മയും. ഇത്രയും ഐശ്വര്യമുള്ള ഭഗവാനെ താൻ സുഹൃത്തിനെ പോലെ കണ്ട് എന്റെ സുഹൃത്തെ കൃഷ്ണ യാദവ എന്നൊക്കെ വിളിച്ചല്ലോ. അപ്പൊ ക്ഷമ ചോദിക്കുകയാണ്. പരമപുരുഷൻ ഇതെല്ലാം നിയന്ത്രിക്കുന്ന ഈ പരമദിവ്യോത്തമ പുരുഷനെ ആണല്ലോ ഞാൻ അങ്ങനെ വിളിച്ചത് എന്ന്, താൻ അങ്ങനെ വിളിച്ച് അപമാനിച്ചോ എന്ന് അർജുനന് തോന്നി. അർജുനൻ ക്ഷമ ചോദിക്കുകയാണ്. അപ്പൊ ഈ ശ്ലോകം നോക്കാം. സഖേതി മത്വാ പ്രസവം യദുക്തം ഹേ കൃഷ്ണ ഹേ യാദവ ഹേ സഖേതി അജാനതാ മഹിമാനം തവേദം മയാ പ്രമാദാത് പ്രണയേന വാപി യച്ഛാവഹാസാർത്ഥമസകൃതോസി വിഹാരശയ്യാസന ഭോജനേഷു ഏകോദവാപ്യാച്യുത തത്സമക്ഷം തത്ക്ഷാമയേ ത്വാമഹമേ പ്രമേയം. വിവർത്തനം വായിക്കാമോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ സുഹൃത്തെന്ന് മാത്രം കരുതി ഹേ കൃഷ്ണ, ഹേ യാദവ, ചങ്ങാതി എന്നെല്ലാം ഞാൻ അങ്ങയെ സ്നേഹത്തിലോ സംഭ്രാന്തിയിലോ വിളിച്ചു പോന്നു. നാം തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിൽ ഇരിക്കുമ്പോഴും വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിലും പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അച്യുത, അങ്ങനെ പറ്റി പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാനിതാ മാപ്പു ചോദിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ അർജുനൻ ഇപ്പോഴും ആ മൈത്രി ബന്ധം ഓർക്കുകയാണ്. അർജുനൻ കൃഷ്ണനുമായുള്ള തന്റെ സൗഹൃദ ബന്ധം ഓർക്കുന്നു. അതിനാൽ സൗഹൃദത്തിൽ നിന്നുണ്ടാകുന്ന അനൗപചാരിക ആംഗ്യങ്ങൾക്ക് ക്ഷമ ചോദിക്കുകയാണ്. കൃഷ്ണനോട് ക്ഷമിക്കാൻ അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഈ ഒരു വിശ്വരൂപം സ്വീകരിക്കുന്നതിന് മുമ്പ് തനിക്കറിയില്ലായിരുന്നു എന്ന് അദ്ദേഹം സമ്മതിക്കുകയാണ്. എന്നിരുന്നാലും കൃഷ്ണൻ അത് തന്റെ ഉറ്റ സുഹൃത്താണെന്ന് വിശദീകരിച്ചു. കൃഷ്ണന്റെ ഐശ്വര്യം അംഗീകരിക്കാതെ അർജുനൻ കൃഷ്ണനെ സുഹൃത്തെ, ഹേ കൃഷ്ണ യാദവ എന്നിങ്ങനെ എത്ര തവണ കൃഷ്ണനെ അപമാനിച്ചെന്ന് അർജുനന് അറിയില്ലായിരുന്നു. ഭക്തനും ഭഗവാനും തമ്മിലുള്ള അതീന്ദ്രിയമായ പരസ്പര ബന്ധമാണ്. പക്ഷെ ഭഗവാൻ ഇതെല്ലാം അറിയായിരുന്നു അല്ലെ? ഭഗവാൻ പരമപുരുഷനാണെന്ന് സ്വയം അറിയാം. എന്നാലും അർജുനൻ ഇതൊക്കെ പറയുന്നത് ഭഗവാൻ ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഭഗവാനും ഭക്തനും തമ്മിലുള്ള ബന്ധം. അർജുനൻ ഈ വിശ്വരൂപമൊക്കെ കണ്ടപ്പോ ഭയന്ന്, ഇങ്ങനെ ഒരു വ്യക്തിയാണല്ലോ ഞാൻ, യാദവ എന്ന് പറഞ്ഞാൽ യദുവംശത്തിലെ ഒരു അംഗം എന്നുള്ള രീതിയിൽ, ഹേ കൃഷ്ണ
എൻ്റെ ഒരു സുഹൃത്തിനെ പേര് വിളിക്കുന്നു, സുഹൃത്തെ എന്നൊക്കെ വിളിക്കുന്നു. ഈ ഒരു സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തിന് ഞാൻ ഇങ്ങനെയൊക്കെ വിളിച്ച് അപമാനിക്കുകയാണല്ലോ ചെയ്തത് എന്ന് അർജുനന് തോന്നിപ്പോവുകയാണ്. പക്ഷെ ഭഗവാന് ഇതെല്ലാം അറിയെങ്കിലും, ഭഗവാൻ എന്ന് പറഞ്ഞാൽ വളരെ ദയാലുവും കരുണാ സാഗരമാണ് അല്ലെ, കരുണയുള്ളവനുമാണ്. ഇത്ര ഐശ്വര്യം ഉണ്ടായിട്ടും അദ്ദേഹം അർജുനന്റെ സുഹൃത്തായി കളിച്ചു, അദ്ദേഹത്തിന്റെ സാരഥിയായിട്ട് വന്നു അല്ലെ. ഒരു ദാസനെ പോലെ ഭഗവാൻ അർജുനനെ പല രീതിയിൽ സേവിച്ചു. ഇപ്പൊ ഭക്തനും ഭഗവാനും തമ്മിലുള്ള അതീന്ദ്രിയമായ സ്നേഹപരമായ പരസ്പര ബന്ധം അങ്ങനെയാണ്. ജീവാത്മാവും കൃഷ്ണനും തമ്മിലുള്ള ബന്ധം ശാശ്വതമായി ഉറച്ചിരിക്കുന്നു. അർജുനന്റെ പെരുമാറ്റത്തിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത് മറക്കാൻ കഴിയില്ല അർജുനന് തന്റെ സുഹൃത്ത് ബന്ധത്തെ. അർജുനൻ വിശ്വരൂപത്തിൽ ഐശ്വര്യം കണ്ടിട്ടുണ്ടെങ്കിലും കൃഷ്ണനുമായുള്ള സൗഹൃദ ബന്ധം അർജുനന് മറക്കാൻ കഴിയുന്നില്ല. അതാണ് ഇവിടെ ഈ ഒരു ശ്ലോകത്തിൽ നമുക്ക് കാണാൻ സാധിച്ചത്. പിതാസി ലോകസ്യ ചരാചരസ്യ ത്വമസ്യ പൂജശ്ച ഗുരുർഗരീയാൻ ന ത്വൽസമോസ്തഭ്യതികാ കുതോന്യോ ലോകത്രയേപ്യാ പ്രതിമ പ്രഭാവ. അപ്പൊ ഇവിടെ ഭഗവാൻ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞല്ലോ, കഴിഞ്ഞ ശ്ലോകത്തില് അപ്രമേയം, ആ ലാസ്റ്റ് ലൈനില് തക്ഷാമയെ ത്വാമഹം അപ്രമേയം. അപ്രമേയം എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? അളക്കാനാവാത്തവൻ. അപ്പൊ എങ്ങനെ ഭഗവാൻ അളക്കാനാവാത്തത് എന്ന് ഈ ശ്ലോകത്തിൽ വിശദീകരിക്കുകയാണ് അർജുനൻ. ഈ വിവർത്തനം ഒന്ന് വായിക്കാമോ? 43-ാമത്തെ ശ്ലോകം വിവർത്തനം. ഹരേ കൃഷ്ണ. ചരാചരങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ഈ പ്രപഞ്ച സർഗത്തിന്റെ പിതാവാണ് അങ്ങ്. ആ പ്രപഞ്ചത്തിന്റെ ആരാധ്യ പ്രമുഖനായ പരമോന്നത ആധ്യാത്മിക ഗുരുവും അങ്ങു തന്നെ. അങ്ങേക്ക് സമനാവാൻ കഴിവുള്ളവരായോ മറ്റാരുമില്ല. അങ്ങനെയാകിൽ ഹേ അതുല്യ പ്രഭാവനെ, 3 ലോകങ്ങളിലും അങ്ങയേക്കാൾ ശ്രേഷ്ഠനായിട്ട് ആരാണുള്ളത്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഈ ചരാചരങ്ങളുടെ ഉൾക്കൊള്ളുന്ന ഈ പ്രപഞ്ചത്തിന്റെ പിതാവാണ് ഭഗവാൻ. പിതാവാണെന്ന് പറയുന്നു. പിന്നെ ആധ്യാത്മിക ഗുരുവാണെന്ന്, ആദി ഗുരു ആണെന്ന് പറയുന്നു. ഭഗവാന് സമനായിട്ടോ സമാനാകാൻ കഴിവുള്ളവരായിട്ടോ ആരുമില്ല. അങ്ങനെയാകിൽ ഹേ അതുല്യ പ്രഭാവം, നീ 3 ലോകങ്ങളിലും അങ്ങേക്കാൾ ശ്രേഷ്ഠമായിട്ട് ആരാണുള്ളത് എന്ന് അർജുനൻ പറയുകയാണ്. അപ്പൊ ഇവിടെ കൃഷ്ണൻ യഥാർത്ഥ പരമോന്നത ആത്മീയ ഗുരുവാണ്. അതെന്തുകൊണ്ടാണ് അദ്ദേഹത്തെ ആദ്യത്തെ ആത്മീയ ഗുരു എന്ന് പറയാൻ കാരണം? കാരണം ബ്രഹ്മാവിന് വേദജ്ഞാനം നൽകിയത് ഭഗവാനാണ്. ബ്രഹ്മാവിനെ സൃഷ്ടിച്ചത് ഭഗവാനാണ്. ആ ബ്രഹ്മാവിന് വേദജ്ഞാനം കൊടുത്തത് ഭഗവാനാണ്. പിന്നെ അർജുനൻ ഇപ്പൊ ഭഗവത്ഗീതയെ കുറിച്ചുള്ള അറിവ് നൽകുന്നത് ഭഗവാനാണ്. അപ്പൊ ആ ഭഗവാനാണ് യഥാർത്ഥ ആത്മീയ ഗുരു. ഈ നിമിഷത്തിൽ വിശ്വസ്തനായ ഏതൊരു ആത്മീയ ഗുരുവും കൃഷ്ണനിൽ നിന്ന് ഉടലെടുത്ത ശിഷ്യ പരമ്പരയുടെ പിൻഗാമികളായിരിക്കണം. ഭാവാർത്ഥത്തിൽ പ്രഭുപാദർ പറയുന്നതാണ്. ഇത് ഇത്രയും വായിച്ച് ഇവിടെ എത്തിയവർ, ആദ്യമായിട്ട് ഒരാൾ ഇത് വായിക്കുകയാണ്, ഇവിടെ എത്തിയവർ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം? ഈ നിമിഷം തന്നെ ആ ശിഷ്യ പരമ്പരയുടെ പിൻഗാമിയായിരിക്കണം. കൃഷ്ണന്റെ പ്രതിനിധി ആകാതെ ഒരാൾക്ക് അതീന്ദ്രിയ വിഷയങ്ങളുടെ അധ്യാപനമോ ആത്മീയ ഗുരുവോ ആകാൻ കഴിയില്ല. അപ്പൊ എത്ര പ്രധാനമാണ് ഗുരുവിനെ സ്വീകരിക്കുക. ഭഗവാന്റെ പ്രതിനിധിയാകാതെ ഒരാൾക്ക് അതീന്ദ്രിയ വിഷയങ്ങൾ മനസ്സിലാക്കാനോ ഗുരുവാകാനോ ഒന്നും കഴിയില്ല. ഭഗവാന്റെ പരമമായ മഹത്വം കൃഷ്ണനേക്കാൾ വലുതോ തുല്യമോ ആരുമില്ല. ആർക്കും കൃഷ്ണനുമായി ഒന്നാകാൻ കഴിയില്ല. ഏകലേ ഈശ്വര കൃഷ്ണ, ബാക്കി എല്ലാരും ഭൃത്യരാണ്. ഈശ്വരൻ കൃഷ്ണൻ ഒരാള് മാത്രമേ ഉള്ളൂ. ബാക്കി സഭ ആയി ഭൃത്യ, ബാക്കി എല്ലാവരും ഭൃത്യന്മാരാണ്. ഭഗവാന്റെ പരമോന്നത മഹത്വത്തിനായുള്ള തിരുവെഴുത്തുകളിൽ നിന്നുള്ള പരാമർശങ്ങൾ ശ്രീല പ്രഭുപാദർ ഉദ്ധരിക്കുന്നു. കൃഷ്ണന്റെ ശരീരവും ഇന്ദ്രിയവും മനസ്സും തമ്മിൽ വ്യത്യാസമില്ല. ശ്വേതാശ്വേതര ഉപനിഷത്തിൽ പറയുന്നേ, ന തസ്യ കാര്യം കരണം ച വിദ്യതേ ന തത് സമാജാഭ്യാധി കശ്ചിത് ദൃശ്യതേ പരസ്യ ശക്തിർ വിവിധൈവ ശ്രൂയതേ സ്വഭാവകീ ജ്ഞാനബാലക്രിയാ ച. പരമാത്മാവിന് ഒന്നും ചെയ്യാനില്ല. അവനോട് തുല്യമോ വലുതോ ആയി ആരും കാണുന്നില്ല. കാരണം എല്ലാം സ്വാഭാവികമായും വ്യവസ്ഥാപിതമായും അദ്ദേഹത്തിന്റെ വിവിധ ശക്തികളാൽ ചെയ്യപ്പെടുന്നു. കൃഷ്ണന്റെ ഇന്ദ്രിയങ്ങൾ പരസ്പരം മാറ്റാവുന്നതാണ്.
അംഗാനി യസ്യ സകലേന്ദ്രിയ വൃത്തിമന്തി ബ്രഹ്മസംഹിത. കൃഷ്ണന്റെ ജനനവും പ്രവർത്തനങ്ങളും അതീന്ദ്രിയമാണ്. ജന്മകർമ്മ ചമേ ദിവ്യം ഏവം യോ വേത്തി തത്വതഃ. കൃഷ്ണൻ ഏക ദൈവമാണ്. എല്ലാ ജീവജാലങ്ങളും അദ്ദേഹത്തിന്റെ ദാസന്മാരാണ്. അദ്ദേഹത്തിന്റെ കൽപ്പന ആർക്കും, അതാണ് ഏകലേ ഈശ്വര കൃഷ്ണ ആരാസഭ ഭൃത്യ. ഭഗവാനാണ് ഏകദൈവം, ബാക്കി എല്ലാവരും ദാസനാണ്. അദ്ദേഹത്തിന്റെ കൽപ്പന ആർക്കും നിഷേധിക്കാനാവില്ല. കൃഷ്ണനാണ് എല്ലാ കാരണങ്ങൾക്കും കാരണം. അതേത് ശ്ലോകമാണ്? ബ്രഹ്മസംഹിത. സർവകാരണകാരണം. ഈശ്വര ഈശ്വര പരമകൃഷ്ണ വിഗ്രഹ അനാദിരാധർ ഗോവിന്ദ സർവകാരണം കാരണം. അപ്പൊ ഭഗവാന്റെ ഈ പ്രമേയം അല്ലെ, ഇവിടെ പറയുന്ന അപ്രമേയം, അതായത് ഭഗവാന്റെ അചിന്യമാ അളക്കാനാവാത്ത ആ ഗുണങ്ങളെ പ്രഭുപാദർ ഇവിടെ ഭാവാർത്ഥത്തില് പല റെഫറൻസ് വെച്ച് പറയുകയാണ്. ശ്വേതാശ്വേതരോപനിഷത്ത് പറഞ്ഞു, ഭഗവത്ഗീത പറഞ്ഞു, പിന്നീട് ചൈതന്യ ചരിതാമൃതത്തിലെ ഏകലേ ഈശ്വര കൃഷ്ണ അത് പറഞ്ഞു, ബ്രഹ്മസംഹിതയിലെ ശ്ലോകങ്ങൾ. ഈ ശ്ലോകങ്ങളിലൂടെ എല്ലാം ഭഗവാനാണ് ആ പരമോന്നതൻ എന്ന് സ്ഥാപിക്കുകയാണ് ചെയ്തത്. ഇനി 44-ാമത്തെ ശ്ലോകം. ഇവിടെ അർജുനൻ പ്രാർത്ഥനകൾ അർപ്പിച്ച് ക്ഷമ ചോദിക്കുകയാണ്. അർജുനൻ ക്ഷമിക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ് ഇവിടെ അർജുനൻ. തസ്മാത് പ്രണമ്യ പ്രണിതായ കായം പ്രസാദയേ ത്വാമഹമീശമീഢ്യം ഇതേവ പുത്രസ്യ സഖേവ സഖ്യോ പ്രിയ പ്രിയായാർഹസ്തി ദേവസോടും. അപ്പൊ ഇവിടെ 3 ഉപമകൾ പറഞ്ഞാണ് ക്ഷമിക്കാനായിട്ട് അർജുനൻ അപേക്ഷിക്കുന്നത്. ഒന്ന് വായിക്കാമോ വിവർത്തനം? ഇതുവരെ വായിക്കാത്തവര് അൺമ്യൂട്ട് ചെയ്ത് വായിക്കണേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സകല ജീവജാലങ്ങൾക്കും ആരാധ്യനായ ഭഗവാനെ അങ്ങേ ഞാൻ സാഷ്ടാംഗം പ്രണമിക്കുന്നു. പ്രസാദിക്കണമേ. മകന്റെ ധിക്കാരത്തെ അച്ഛൻ എന്ന പോലെ, സുഹൃത്ത് തന്റെ സുഹൃത്തിന്റെ വിവേകത്തെ എന്ന പോലെ, ഭർത്താവ് ഭാര്യയുടെ പെരുമാറ്റത്തെ എന്ന പോലെ ഞാൻ അങ്ങയോട് ചെയ്തിരിക്കാവുന്ന അനൗപചാരികമായ പിഴകൾ അങ്ങ് ക്ഷമിക്കണമേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. അപ്പൊ ഭഗവാന്റെ അടുത്ത് എങ്ങനെയൊക്കെ ക്ഷമിക്കാനാണ് പറയുന്നത്? ഒരു അച്ഛൻ മകൻ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അച്ഛൻ മകനോട് ക്ഷമിക്കും. അല്ലെങ്കിൽ ഒരു സുഹൃത്തുക്കൾ തമ്മിൽ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സുഹൃത്ത് ബന്ധം കൊണ്ട് ക്ഷമിക്കും. പിന്നെ ഭാര്യ എന്തെങ്കിലും തെറ്റ് ചെയ്താല് ഭാര്യയുടെ പെരുമാറ്റത്തെ ഭർത്താവ് ക്ഷമിക്കും. അതേപോലെ അങ്ങ് എന്റെ പിഴവുകൾ ക്ഷമിക്കണമേ എന്ന് പറയുന്നു. കൃഷ്ണനും ഭക്തന്മാരുമായുള്ള ബന്ധം പല വിധത്തിലാണ്. ചിലർ കൃഷ്ണനെ സ്വന്തം മകനെ പോലെയും മറ്റു ചിലർ ഭർത്താവിനെയോ സുഹൃത്തിനെയോ യജമാനനെയോ പോലെയും കരുതി സ്നേഹിക്കുന്നു. കൃഷ്ണനും അർജുനനും സുഹൃത്തുക്കളാണ്. ഒരച്ഛനോ ആത്മമിത്രമോ ഭർത്താവോ ക്ഷമിക്കുന്നത് പോലെ ഭഗവാനും ഭക്തന്റെ തെറ്റിനെ പൊറുക്കും. ഇനി അടുത്ത ശ്ലോകത്തില് ഇത്രയൊക്കെ ഹരേ കൃഷ്ണ. ജഗന്നിവാസ എന്ന് ഭഗവാനെ വിളിക്കുകയാണ്. അപ്പൊ ഈ ശ്ലോകത്തില് ഈ ഒരു ശ്ലോകം അപ്പം ഇവിടെ ആചാര്യന്മാർ എഴുതുകയാണ്, അർജുനൻ ഇങ്ങനെ ക്ഷമ ചോദിച്ച് ഇങ്ങനെ പറയുന്നു, എന്നോട് ക്ഷമിക്കണമേ പൊറുക്കണമേ എന്നൊക്കെ പറയുന്നു. കൃഷ്ണൻ പറയും, ശരി, എന്താണ് നിനക്ക് വേണ്ടത് എന്ന് ചോദിക്കും. അപ്പൊ അർജുനൻ ഇവിടെ പറയുന്നതാണ്, മുമ്പ് കാണാത്ത ഈ വിശ്വരൂപം കണ്ടിട്ട് ഞാൻ സന്തുഷ്ടനായിരുന്നു. അതേസമയം തന്നെ എൻ്റെ മനസ്സ് ഭയാകുലമാണ്. എനിക്ക് ഭയം തോന്നും. ഭയേനച പ്രവ്യതിതം മനോമേ, എൻ്റെ മനസ്സില് ഭയം തോന്നുന്നു. അതുകൊണ്ട് പ്രപഞ്ചത്തിന് ആശ്രയമായ ദേവദേവ, വീണ്ടും മുമ്പുണ്ടായിരുന്ന രൂപം തന്നെ സ്വീകരിക്കാൻ കനിവുണ്ടാകണമേ. അപ്പൊ സന്തോഷവും തോന്നി, ഭയവും തോന്നി അർജുനന്. പരമപുരുഷനായ തന്റെ സുഹൃത്തിന്റെ ഐശ്വര്യവും വിശ്വരൂപവും കാണിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവും അറിഞ്ഞുകൊണ്ട് അർജുനൻ സന്തോഷിക്കുന്നു. കലുഷിതമായ സുഹൃത്തിൽ നിന്ന് താൻ കൃഷ്ണനോട് ധാരാളം തെറ്റുകൾ ചെയ്തതായി അവൻ ഭയപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ അർജുനന്റെ അടുത്ത് എന്താണ് ചോദിക്കുന്നത്? പഴയ രൂപം ഒന്നുകൂടി തിരിച്ച് നേരത്തെ ഉണ്ടായിരുന്ന രൂപം സ്വീകരിക്കണമേ എന്ന് അപേക്ഷിക്കുകയാണ്.
ഭയക്കേണ്ട കാര്യമില്ലെങ്കിൽ കൂടി അദ്ദേഹത്തിന്റെ മനസ്സ് ആകുലമായി തീർന്നു. അതുകൊണ്ടാണ് നാരായണൻ രൂപം കൈക്കൊള്ളുവാൻ കൃഷ്ണനോട് അപേക്ഷിക്കുന്നത്. അപ്പം നേരത്തെ ഉണ്ടായിരുന്ന രൂപം എന്ന് ഈ ശ്ലോകത്തിൽ പറയും. ഇനി അടുത്ത ശ്ലോകത്തിൽ സ്പെസിഫിക് ആയിട്ട് ഏത് രൂപമാണ് കാണിക്കേണ്ടതെന്ന് ഭഗവാന്റെ അടുത്ത് അർജുനൻ അടുത്ത ശ്ലോകത്തിൽ പറയും. ഈ ഭൗതിക വിശ്വരൂപം എന്ന് പറയുന്നത് ആത്മീയ ലോകത്തുള്ള രൂപമാണോ അതോ ഭൗതിക രൂപമാണോ? ഭൗതികമായിട്ടുള്ള രൂപമാണ് വിശ്വരൂപം, ആത്മീയ രൂപമല്ല. അപ്പൊ ഈ വിശ്വരൂപം ഭൗതികമാണ്, അതുകൊണ്ട് തന്നെ ക്ഷണികമാണ്, അതും നശിക്കുന്നതാണ് അല്ലെ? സൃഷ്ടി സംഹാരം വരുമ്പോൾ ഈ ഭൗതിക രൂപവും വിശ്വരൂപവും ഇല്ലാതാകുന്നു. ഇപ്പൊ ക്ഷണികമായ ഭൗതികവുമാണ് വിശ്വരൂപം. എന്നാൽ ഭഗവാന്റെ നേരത്തെ ഉണ്ടായിരുന്ന രൂപം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ രൂപമോ ആത്മീയ രൂപമാണ് അല്ലെ? ശ്യാമസുന്ദര രൂപം ആത്മീയമാണ്. കൂടാതെ ചതുർബാഹുവായിട്ടുള്ള നാരായണ രൂപവും ആത്മീയ രൂപമാണ്. അത് വൈകുണ്ഠത്തിലുള്ള അതേ രൂപമാണ്. ആ രൂപം ഒരിക്കലും നശിക്കുന്ന രൂപമല്ല. നമ്മളുടെയൊക്കെ ശരീരം നശിക്കുന്ന ഒരു രൂപമാണ് നമുക്കുള്ളത്. പക്ഷെ ഭഗവാന്റെ ആ രൂപം, നാരായണ രൂപം അല്ലെങ്കിൽ ശ്യാമസുന്ദര രൂപം എന്ന് പറയുന്നത് നശിക്കാത്ത ശാശ്വതമായിട്ടുള്ള ആത്മീയ ലോകത്തുള്ള ആ അതേ രൂപമാണ്, ആത്മീയ രൂപമാണ്. അത് അതീന്ദ്രിയമായിട്ടുള്ള രൂപമാണ്. ഇവിടെ എല്ലാ രൂപങ്ങളും കൃഷ്ണൻ തന്നെ. അതുകൊണ്ട് ഭഗവാന്റെ ചതുർഭുജ നാരായണ രൂപം കാണണമെന്ന് അർജുനൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ അടുത്ത ശ്ലോകത്തിൽ അർജുനൻ സ്പെസിഫിക് ആയിട്ട് ഭഗവാൻ ഏത് രൂപം എടുക്കണമെന്ന് പറയും. കിരീടിനം യദീനം ചക്രഹസ്തം ഇച്ഛാമി ത്വാം ദ്രഷ്ടുമഹം തദൈവ തേനൈവ രൂപേണ ചതുർഭുജേന സഹസ്രബാഹോ ഭവ വിശ്വമൂർത്തേ. സഹസ്രബാഹു, സഹസ്രബാഹു എന്ന് പറഞ്ഞാൽ അത് ഏത് രൂപമാണ്? സഹസ്രബാഹു വിരാട് രൂപമാണ് സഹസ്രബാഹു. അപ്പൊ ആ വിരാട് രൂപത്തിൽ നിൽക്കുകയാണ് ഇപ്പൊ ഭഗവാൻ. ആ ഭഗവാനോട് അർജുനൻ ചോദിക്കുന്ന ഏത് രൂപമാണ്? ചതുർഭുജേന, ചതുർഭുജ രൂപം, നാരായണന്റെ രൂപമാണ് അർജുനൻ അപേക്ഷിക്കുന്നത് കാണിക്കാനായിട്ട്. ഹേ സഹസ്രബാഹുവായ വിശ്വരൂപ, 4 കൈകളും ശിരസിൽ കിരീടവും കൈകളിൽ ശംഖ ചക്ര ഗദാപത്മങ്ങളുമുള്ള അങ്ങയുടെ ആ രൂപം കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഭഗവാൻ അത് കാണിച്ചു തരണമേ. അപ്പോ ഈ ഒരു രൂപം, ഇപ്പം അർജുനൻ ചോദിച്ച രൂപം എന്ന് പറഞ്ഞാൽ അവിടെ മാധുര്യമുണ്ട്, എന്നാൽ ഐശ്വര്യവുമുണ്ട്. അപ്പൊ ഐശ്വര്യവും മധുരവുമുള്ള രൂപവുമാണ്. മധുരമുള്ളതെന്ന് പറഞ്ഞാൽ ഭഗവാന്റെ കയ്യിൽ 4 കാര്യങ്ങൾ ഏതൊക്കെയാണ്? ശംഖ്, ചക്രം, ഗദ, പത്മം. അതില് ശംഖും പത്മവും, ശംഖും താമരയും, ഈ രണ്ടും ഭക്തന്മാരെ അനുഗ്രഹിക്കാൻ ഉപയോഗിക്കുന്നതാണ്. അത് ഭക്തന്മാരോടുള്ള ആ സ്നേഹ കൊണ്ട് ഭഗവാൻ കാണിക്കുന്ന വസ്തുക്കളാണ്, ഭഗവാന്റെ കയ്യിലുള്ളതാണ്. അപ്പൊ ആ സ്നേഹവും ഉണ്ട്, പിന്നെ ഐശ്വര്യവുമുണ്ട്. അതായത് ഗദയും ചക്രവും, അത് അസുരന്മാരെ ഭയപ്പെടുത്താനുള്ളതാണ്. ചക്രം വെച്ചും ഗദ വെച്ചും നിഗ്രഹിക്കുന്നു അല്ലെ? അപ്പൊ ചക്രം വെച്ചിട്ട് ഗജേന്ദ്രൻ അവിടെ മുതലയുടെ തലയില് ചക്രം ഉപയോഗിച്ച് കൊല്ലുന്നുണ്ട്. ശിശുപാലനെ ചക്രം ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഭഗവാൻ ഗദ ഉപയോഗിക്കുന്നുണ്ട്. ഗദ ഉപയോഗിച്ച് ഹിരണ്യാക്ഷന് ആയിട്ടുള്ള ഫൈറ്റിൽ ഗദ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഈ ഗദയും ചക്രവും അസുരന്മാരെ ഭയപ്പെടുത്താനും ശംഖും പത്മവും താമരയും ഭക്തന്മാരെ അനുഗ്രഹിക്കാനും ഭഗവാൻ ഉപയോഗിക്കുന്നു. അപ്പൊ ഇത് രണ്ടും മിക്സ് ചെയ്ത് ഒരേ സമയം അനുഗ്രഹം, ആ സ്നേഹത്തോടെയുള്ള ഭാവവും അതുപോലെ ഐശ്വര്യഭാവവും രണ്ടുകൂടെ മിക്സ് ചെയ്ത് ഈ രൂപം കാണാനാണ് അർജുനൻ ആഗ്രഹിച്ചത്. ഇപ്പൊ 45, 46 എന്നീ ശ്ലോകങ്ങൾ സൂചിപ്പിക്കുന്നത് കൃഷ്ണനാണ് പരമപുരുഷനായ ദൈവമെന്നും എല്ലാ രൂപങ്ങളുടെ അവതാരങ്ങളുടെ ഉറവിടം അദ്ദേഹമാണെന്നും അല്ലെ? രമാതിമൂർത്തിഷു കലാനിയമേന തിഷ്ഠൻ നാനാവതാരമകരോത് ഭുവനേഷു കിന്തു കൃഷ്ണ സ്വയം സമഭവത് പരമപുമാന്യോ ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. കൃഷ്ണനായും ലോകത്തിലുള്ള വിവിധ അവതാരങ്ങളായ രാമൻ, നരസിംഹൻ, വാമനൻ മുതലായ രൂപങ്ങളിൽ വ്യക്തിപരമായി സ്വയം പ്രകടമാക്കിയ ആദിമ ഭഗവാനായ ഗോവിന്ദനെ ഞാൻ ആരാധിക്കുന്നു.
ഭഗവാന്റെ യഥാർത്ഥ പരമപുരുഷൻ കൃഷ്ണനാണെന്ന് ശ്രീമദ് ഭാഗവതത്തിൽ പ്രസ്താവന ഈ ശ്ലോകം ഏതൊരു സംശയവുമില്ലാതെ സ്ഥാപിക്കുന്നു. ഏതേച്ചാം സകലാ പുംസാ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം ഇന്ദ്രാരി വ്യാകുലം ലോകം മൃതയന്തേ യുഗേ യുഗേ. മേൽ പറഞ്ഞ അവതാരങ്ങളെല്ലാം ഒന്നുകിൽ ഭഗവാന്റെ പൂർണ്ണഭാഗങ്ങൾ അല്ലെങ്കിൽ പൂർണ്ണഭാഗങ്ങളുടെ ഭാഗങ്ങളാണ്. എന്നാൽ ഭഗവാൻ ശ്രീകൃഷ്ണനാണ് യഥാർത്ഥ വ്യക്തിത്വം അല്ലേ. ഏതേച്ചാംസ കലാപുംസ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം ഭഗവാൻ എന്ന് പറയുന്നത് കൃഷ്ണനാണ്. ബാക്കി ഈ കാണുന്ന അവതാരങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ അംശത്തിന്റെ അംശത്തിൽ നിന്നോ ഉണ്ടാകുന്ന അവതാരങ്ങളാണ്. പൂർണ്ണ വ്യക്തിത്വം എന്ന് പറയുന്നത് അത് ഭഗവാൻ കൃഷ്ണനാണ്. നിരീശ്വരവാദികൾ സൃഷ്ടിക്കുന്ന അസ്വസ്ഥതകൾ ഉണ്ടാകുമ്പോഴെല്ലാം അവയെല്ലാം ഗ്രഹങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നു. ഈശ്വരവാദികളെ സംരക്ഷിക്കാൻ ഭഗവാൻ അവതരിക്കുന്നു. ഈ രൂപങ്ങളിൽ സ്ഥിരമായ സവിശേഷത അദ്ദേഹം എപ്പോഴും ഒരു ചെറുപ്പക്കാരനെ പോലെ പുതുമയുള്ളവനാണ്. അദ്ദേഹം തന്റെ സമ്പൂർണമായ വിപുലീകരണങ്ങളിൽ നിന്ന് വ്യത്യസ്തനല്ല. അദ്ദേഹത്തിന്റെ അസംഖ്യം രൂപങ്ങളിൽ ഏതിലും അദ്ദേഹം ഭഗവാനാണ്, ദൈവമാണ്. ശ്രീല പ്രഭുപാദർ ഉദ്ദേശം അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: കൃഷ്ണനെ അറിയുന്ന ഒരാൾ ഭൗതിക ലോകത്തെ എല്ലാ മാലിന്യങ്ങളിൽ നിന്നും ഒറ്റയടിക്ക് മുക്തനാകും എന്ന് പ്രഭുപാദർ പറയുന്നു. കൃഷ്ണന്റെ യാഥാർത്ഥ്യം അറിഞ്ഞ ഉടൻ തന്നെ ഭൗതിക ലോകത്തിന്റെ മാലിന്യത്തിൽ നിന്ന് ഒരുവൻ മുക്തനാകും. അപ്പൊ ഈ ഭാവാർത്ഥമെല്ലാം വായിക്കുമ്പോൾ നമുക്ക് എത്ര സ്പഷ്ടമാണല്ലേ. ഭഗവാനിൽ നിന്നാണ് ബാക്കി എല്ലാം വരുന്നത്. ഈ പറയുന്ന എല്ലാ അവതാരങ്ങളും ഭഗവാന്റെ അംശത്തിൽ അല്ലെ ഭഗവാന്റെ പൂർണ്ണഭാഗം അല്ലെങ്കിൽ ആ പൂർണ്ണഭാഗത്തിന്റെ ഭാഗം അംശത്തിന്റെ അംശമായിട്ടായിരിക്കും. ഏതേച്ചാംസ കലാ പുംസ, കൃഷ്ണനാണ് സ്വയം ഭഗവാൻ. അപ്പോൾ ഈ കാണുന്ന എല്ലാ അവതാരങ്ങളും ആത്മീയ ലോകത്തുള്ള ആത്മീയമായിട്ടുള്ള രൂപമാണ്. പക്ഷെ ഒറിജിനൽ എന്ന് പറയുന്നത് ശ്യാമസുന്ദരനായിട്ടുള്ള കൃഷ്ണനാണ്. അദ്ദേഹത്തിൽ നിന്നാണ് ബാക്കി എല്ലാ അവതാരങ്ങളും ഉത്ഭവിക്കുന്നത്. അപ്പൊ എന്തെങ്കിലും ഭൗതിക ലോകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ, അസുരന്മാരുടെ ശല്യം വരുമ്പോൾ ഭഗവാൻ ഓരോ അവതാരങ്ങളായിട്ട് ആത്മീയ ലോകത്ത് നിന്ന് വൈകുണ്ഠ ലോകത്തിൽ നിന്ന് ഓരോ വിഷ്ണു അവതാരങ്ങളെ പോലെ രാമൻ, നരസിംഹൻ, വാമനൻ മുതലായ രൂപങ്ങളിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ അടുത്ത ഭാഗം കാണുകയാണ്. അതിന് 47 മുതൽ 55 വരെയുള്ള ശ്ലോകം. ശുദ്ധമായ ഭക്തി സേവനം. കൃഷ്ണന്റെ ഏത് രൂപവും കാണുന്നതിന് ഒരു മുൻ വ്യവസ്ഥ. മുമ്പത്തെ ഭാഗമായിട്ടുള്ള ലിങ്ക് എന്താന്ന് നമുക്ക് നോക്കാം. അർജുനന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി കൃഷ്ണൻ ഇപ്പോൾ തന്റെ ഘോരമായ വിശ്വരൂപം പിൻവലിച്ചുകൊണ്ട് തന്റെ മനോഹരമായ ചതുർഭുജവും ഇരു കൈകളുമുള്ള ദ്വിഭുജ രൂപം എന്ന് പറഞ്ഞാൽ 2 കൈകളുള്ള രൂപവും 4 കൈകളുള്ള രൂപവും വെളിപ്പെടുത്തി അവനെ ആശ്വസിപ്പിക്കും. കൃഷ്ണന്റെ ഏത് രൂപത്തെയും കാണാനുള്ള പരമമായ പ്രക്രിയയെന്നും അദ്ദേഹം ഭക്തിയെ വിശേഷിപ്പിക്കും. പരമസത്യത്തിന്റെ ഏറ്റവും അടുപ്പമുള്ള സവിശേഷത ശ്രീകൃഷ്ണന്റെ 2 കൈകളുള്ള രൂപമാണ്. ഈ രൂപം ഭക്തി സേവനത്തിലൂടെ മാത്രമേ അറിയുകയുള്ളൂ. അപ്പൊ ഇതാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. അപ്പൊ 47ാമത്തെ ശ്ലോകം നോക്കാം. ശ്രീ ഭഗവാനുവാച മയാ പ്രസന്നേന തവാർജുനേദം രൂപം പരം ദർശിതമാത്മയോഗാത് തേജോമയം വിശ്വമനന്തമാദ്യം യന്മേ ത്വദന്യേന ന ദൃഷ്ടപൂർവം. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ അർജുന, നിന്നിൽ സന്തുഷ്ടനായ ഞാൻ അന്തരംഗ ശക്തിയാൽ ഭൗതിക പ്രപഞ്ചത്തിൽ അന്തർഹിതമായ എന്റെ ഈ വിശ്വരൂപം കാട്ടിത്തന്നു. ആദിമവും അവസാനമില്ലാത്തതും തേജോമയവുമായ ഇത് നീ ഒഴികെ ആരും മുമ്പ് കണ്ടിട്ടില്ല. അപ്പൊ ഭഗവാൻ ഇപ്പോ ആ വിശ്വരൂപമെല്ലാം കാട്ടിക്കൊടുത്തു. അപ്പൊ ആ കാട്ടിക്കൊടുത്തത് ഭഗവാൻ പറയുകയാണ്, ഇത് നീ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇതിനു മുമ്പ് മറ്റാരും കണ്ടിട്ടില്ലാത്ത ആ വിശ്വരൂപമാണ് ഞാൻ നിനക്ക് കാണിച്ചു തന്നത്. എന്റെ ആന്തരിക ശക്തിയാൽ മനുഷ്യ ഊഹ കച്ചവടത്തിൽ നിന്ന് ഇത് അചിന്തനീയമായതിനാൽ സന്തോഷകരമെന്ന് പറയട്ടെ, എന്റെ ആഗ്രഹത്താൽ ഇതുവരെ ആരും കണ്ടിട്ടില്ലാത്ത ഈ രൂപം ഞാൻ നിനക്ക് കാട്ടിത്തന്നു. അപ്പം അർജുനന് ഇത് കാട്ടിക്കൊടുക്കുന്നതിന്റെ കൂട്ടത്തില് വേറെ ചിലരൊക്കെ കണ്ടു അല്ലേ ഈ രൂപം? അതാരൊക്കെയാണ്? സഞ്ജയൻ, ഓക്കെ, പിന്നെ ദേവന്മാരാ അല്ലെ? ബഹിരാകാശത്ത് മറ്റു ഉപരിഗ്രഹങ്ങളിലുള്ള
ദേവന്മാര് ഋഷിമാർക്കൊക്കെ കാണാൻ സാധിച്ചു. ബഹിരാകാശത്തിലെ ഗ്രഹത്തിലുള്ള സ്വർഗീയ ഗ്രഹങ്ങളിലുള്ള ഭക്തന്മാർക്ക് കാണാൻ സാധിച്ചു. അപ്പൊ ഭഗവാന്റെ എല്ലാ ശിഷ്യന്മാർക്കും കൃഷ്ണന്റെ കാരുണ്യത്താൽ അർജുനനോട് കാണിച്ച രൂപം കാണാൻ സാധിച്ചു. അപ്പൊ ഭഗവാന്റെ അവരും ശിഷ്യരായോണ്ട് ഭഗവാൻ അവർക്കും ആ കാരുണ്യം, ഇത് കാണാനുള്ള കാരുണ്യം കാണിച്ചു. ഇനി നമുക്കൊരു സംശയം തോന്നും, ഇതിനു മുമ്പ് ഭഗവാൻ ദുര്യോധനന് ഒരു വിശ്വരൂപം കാണിച്ചില്ലേ? ആ സഭയിൽ ചെന്ന് സന്ധി സംഭാഷണത്തിന് യുദ്ധം ഒഴിവാക്കാനായിട്ട് ഭഗവാൻ ചെന്നപ്പോ ഭഗവാനെ കൊല്ലാൻ തന്നെ എല്ലാം അറേഞ്ച് ചെയ്ത് നിൽക്കുകയായിരുന്നു ദുര്യോധനൻ. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ തന്റെ ആ ഒരു രൂപം കാണിച്ചു. പക്ഷെ ആ രൂപവും ഈ രൂപവും ഒന്നല്ല, രണ്ടും വ്യത്യസ്തമാണെന്ന് ഇവിടെ ഭാവാർത്ഥത്തിൽ പറയുന്നു. കൃഷ്ണൻ ദുര്യോധനനോട് സന്ധി സംഭാഷണത്തിന് പോയപ്പോൾ ഇതേ രൂപം കൗരവസഭയിൽ കാട്ടിയെന്ന് പറയപ്പെടുന്നു. നിർഭാഗ്യവശാൽ ദുര്യോധനൻ കൃഷ്ണന്റെ ശാന്തി സന്ദേശം കൈക്കൊള്ളാതിരുന്നപ്പോഴാണ് അവിടെ ഏതാണ്ട് ഇതുപോലൊരു വിശ്വരൂപം കാണിച്ചത്. എന്നാൽ അതും അർജുനൻ യുദ്ധരംഗത്ത് കണ്ട രൂപവും വ്യത്യസ്തങ്ങൾ അത്രേ. ഇത് മുമ്പ് ആരും കണ്ടിട്ടതല്ലെന്ന് കൃഷ്ണൻ സ്വയം സമ്മതിക്കുകയാണ് ചെയ്യുന്നത്. സ്വയം പറയുന്നു, ഇതിനു മുമ്പ് ആരും കണ്ടിട്ടില്ല. അപ്പൊ ദുര്യോധനൻ കണ്ട വിശ്വരൂപം ഇതല്ല, അതിന്റെ ഒരു ചെറിയ മിനിയേച്ചർ ചെറിയ ഭാഗമാണ് കാണിച്ചത്. ഇവിടെ പൂർണ്ണമായി ആ വിശ്വരൂപം മൊത്തവും അർജുനനെയാണ് കാണിച്ചത്. 48ാമത്തെ ശ്ലോകം. ന വേദയജ്ഞാദ്യയനൈർന ദാനേന ച ക്രിയാഭിർന തപോഭിരുഗ്രേ ഏവം രൂപാ ശക്യഹം നൃലോകേ ദ്രഷ്ടും ത്വദന്യേന കുരു പ്രവീര. ഹേ കുരുശ്രേഷ്ഠ, എന്റെ ഈ വിശ്വരൂപം നീ അല്ലാതെ മറ്റാരും ഇതുവരെ കണ്ടിട്ടില്ല. വേദാധ്യയനം, യജ്ഞാനുഷ്ഠാനം, ദാനം, തപസ് എന്നിവ കൊണ്ടോ പുണ്യകർമ്മങ്ങൾ കൊണ്ടോ ഭൗതിക ലോകത്തിൽ ആർക്കും എന്റെ ഈ രൂപം ദൃശ്യമാവില്ല. അപ്പൊ ഭഗവത് ഭക്തരായ ആത്മാക്കൾക്ക് മാത്രമേ ദൃശ്യമാവുകയുള്ളൂ. അപ്പൊ വിശ്വരൂപൻ പോലും ദർശിക്കാൻ ഭക്തർക്ക് മാത്രമേ ഭഗവാൻ ദിവ്യ ദർശനം കൊടുത്തിട്ടുള്ളൂ. യജ്ഞാനുഷ്ഠാനം ചെയ്യുന്നവർക്കോ ദാനവും തപസ് എന്നിവയൊക്കെ ചെയ്യുന്നവർക്കോ പോലും ഭഗവാൻ ഈ ഒരു രൂപം കാണിച്ചിട്ടില്ല. ആരാണ് ഭക്തൻ? ഭക്തനായ വ്യക്തിക്ക് ഒരു ദേവത എന്ന നിലയിൽ ദൈവിക പദവിയുണ്ട്. മഹാവിഷ്ണുവിന്റെ ഭക്തരായവർ ദേവതകളാണ്. വിഷ്ണു ഭക്ത സ്മൃതോ ദൈവ. ഭക്തർക്ക് മാത്രമേ അത്തരം ദിവ്യത്വം ഉണ്ടാവുകയുള്ളൂ. മറ്റ് യോഗ്യതകളൊക്കെ അപര്യാപ്തമാണ്. ഒരുപാട് തപസ് ചെയ്തെന്ന് പറഞ്ഞാലോ, ദാനം ഒരുപാട് ചെയ്തിട്ടുള്ള വ്യക്തി എന്ന് പറഞ്ഞാലോ, അല്ലെ വേദങ്ങൾ ഒരുപാട് പഠിച്ചു, ത്യാഗങ്ങളും നിയമങ്ങളും ഒക്കെ പഠിച്ചു, ഇങ്ങനെയുള്ള മാർഗങ്ങളിലൂടെ ഒരാൾക്ക് ആ ദിവ്യ ദർശനം ലഭിക്കാൻ യോഗ്യത നേടാൻ കഴിയില്ല. ഇപ്പൊ വേദപഠനം, 4 വേദങ്ങൾ, 18 പുരാണങ്ങൾ, ഉപനിഷത്തുകൾ, വേദാന്ത സൂത്രം, പിന്നെ സൂത്രങ്ങൾ, കൽപ്പസൂത്രം, മീമാംസ സൂത്രം, ത്യാഗത്തിന്റെ രീതിയാണ് ഇതെല്ലാം പഠിക്കുന്നത്. പുണ്യപ്രവർത്തനങ്ങൾ, അഗ്നിഹോത്ര, യാഗം, വിവിധ ജാതിക്കാർക്കുള്ള ചുമതല, തപശ്ചര്യ, ശാരീരിക വേദനകൾ സ്വമേധയാ സ്വീകരിക്കുന്നതാണ് തപശ്ചര്യ എന്ന് പറയുന്നത്. അപ്പൊ ഇവയൊന്നും കൊണ്ട്, പിന്നെ ദാനധർമ്മം, ബ്രാഹ്മണർക്കും വൈഷ്ണവർക്കും അനുയോജ്യമായിട്ടുള്ള ദാനം കൊടുക്കുക. അപ്പൊ വിശ്വരൂപം ദർശിക്കുന്നതിനായി സങ്കല്പിക്കുന്ന വ്യക്തിത്വവാദികൾക്ക് പോലും കാണാൻ കഴിയില്ല. കാരണം വ്യക്തിത്വം ഇല്ലാത്തവർ ഭക്തരല്ലെന്ന് ഭഗവത്ഗീത പറയുന്നു. അതായത് മായാവാദികൾ, ബ്രഹ്മവാദികൾ, അങ്ങനെയുള്ളവർക്ക് പോലും ഭഗവാന്റെ ഈ ഒരു രൂപം കാണാൻ സാധിക്കില്ല. അവര് ഭക്തരല്ല. ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാനെ കാണാൻ സാധിക്കുകയുള്ളൂ. ഇപ്പൊ പുണ്യകർമ്മങ്ങൾ ചെയ്തെന്നോ ദാനം ചെയ്തെന്നോ, ദാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ബ്രാഹ്മണർക്കോ വൈഷ്ണവർക്കോ സേവ ചെയ്യുന്നതാണ് ദാനം. തപസ് എന്ന് പറഞ്ഞാൽ ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് സ്വയമേധയാ, അല്ലെ, ഓസ്റ്ററിറ്റീസ് സ്വമേധയാ സ്വീകരിക്കുക. വേദപഠനങ്ങൾ ഇങ്ങനെയൊക്കെ അനുഷ്ഠിച്ചാലും അർജുനനെ പോലെ കൃഷ്ണഭക്തനല്ലാത്ത പക്ഷം അവർക്ക് വിശ്വരൂപ ദർശനം ലഭിക്കുകയില്ല. അവതാരങ്ങളെ സൃഷ്ടിക്കുന്നവരായി പലരുണ്ട്. ഒരു സാധാരണ മനുഷ്യനെ അവർ അവതാര പുരുഷൻ എന്ന് പറഞ്ഞ് മിഥ്യാവകാശം ഉയർത്തുന്നു. വിഡ്ഢിത്തരമാണിത്. നമുക്ക് ഭഗവത്ഗീത സിദ്ധാന്തങ്ങളെ പിന്തുടരാം. മറ്റു വിധത്തിൽ ആത്മജ്ഞാനം നേടാവുവാനാവില്ല. ഭഗവത്ഗീത ഈശ്വര വിജ്ഞാനത്തിന്റെ പ്രാരംഭ പഠനമായി കരുതപ്പെടുന്നു. കൃഷ്ണഭക്തൻ ഒഴികെ ആർക്കും വിശ്വരൂപം സാദൃശ്യമല്ല എന്ന് ഇവിടെ സ്പഷ്ടമാക്കുന്നു. അതുകൊണ്ട് ആദ്യമായി വേണ്ടത് കൃഷ്ണന്റെ ഭക്തനാവുക എന്നതാണ്. ഭക്തന് മാത്രമേ താൻ കണ്ട വിശ്വരൂപം മറ്റുള്ളവർക്ക് കാണിച്ചു തരാമെന്ന് അവകാശപ്പെടാൻ കഴിയൂ. മിഥ്യാവതാരങ്ങളെയോ അവയുടെ അനുയായികളെയോ
ഒരു കൃഷ്ണഭക്തർ അംഗീകരിക്കുകയില്ല. ഇനി 49-ാമത്തെ ശ്ലോകം. മാതേ വ്യഥാമാ ച വിമൂഢഭാവോ ദൃഷ്ട്വാ രൂപം ഘോരമിദൃഗ്മയേദം വ്യപേദഭിപ്രീതമനാ പുനസ്ത്വം തദേവ മേ രൂപമിദം പ്രപശ്യ. രൂപമിദം പ്രപശ്യ, ആ രൂപം ദർശിക്കുക. അപ്പൊ ഇവിടെ ഇനി ഭഗവാൻ കാണിക്കാൻ പോകുന്നത്, ഇത്ര നേരം ഭഗവാൻ ഏത് രൂപമാണ് കാണിച്ചത്? വിശ്വരൂപം, അതിലുള്ളിലെ കാലരൂപം. ഇനി ഭഗവാൻ അർജുനനോട് പറയാണ്, രൂപമിദം പ്രവിശ്യ, ആ രൂപം നീ ദർശിച്ചാലും. ഏത് രൂപം? ആത്മീയമായിട്ടുള്ള രൂപം കാണിക്കാൻ പോവാണ്. വിശ്വരൂപം ഭൗതിക രൂപമാണ്. അപ്പൊ അത് മാറ്റിയിട്ട് ഭഗവാൻ തന്റെ ആത്മീയ രൂപം പ്രദർശിപ്പിക്കാൻ പോകുന്നു. എന്റെ ഈ ബീഭത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു. അത് ഇതോടെ തീരട്ടെ. എന്റെ ഭക്തനായി നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ. ശാന്തമനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം. അർജുനൻ ഇപ്പോൾ ഏത് രൂപമാണ് ആഗ്രഹിച്ചത്? രൂപം, ശ്യാമസുന്ദര രൂപം. അർജുനൻ സ്പെസിഫിക് ആയിട്ടൊരു രൂപം ചോദിച്ചല്ലോ. ചതുർഭുജ രൂപം. ചതുർഭുജ രൂപമാണ്. അർജുനൻ ഇവിടെ ആ ചതുർഭുജ രൂപം കാണിക്കാന് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ കൃഷ്ണൻ അർജുനനോട് പറയുന്നു, എന്റെ ഈ ഭയാനകമായ സവിശേഷത കണ്ട് നീ അമ്പരന്ന് പോയി. ഇനി അത് പൂർത്തിയാകട്ടെ. വിശ്വരൂപത്തിന്റെ ഉദ്ദേശങ്ങളിലൊന്ന് ഭീഷ്മർ, ദ്രോണർ മുതലായവരെ ഇതിനകം തന്നെ കൊന്നിട്ടുണ്ടെന്ന് കാണിക്കാൻ കൃഷ്ണൻ ആഗ്രഹിച്ചു. എന്തുകൊണ്ടാണ്? ദ്രൗപദി വസ്ത്രാക്ഷേപ സമയത്ത് ഇവർ നിശബ്ദരായിട്ടിരുന്നു. അതുകൊണ്ട് അവർ കൊല്ലപ്പെടാൻ അർഹരാണ്. കൂടാതെ ഭക്തർ എപ്പോഴും ശാന്തരായി ഇരിക്കുന്നതിനാലും അത്തരം ഭയാനകമായ പ്രവൃത്തി ചെയ്യാൻ കഴിയാത്തതിനാലും അർജുനനോട് ഇത് കാണിച്ചു കൊടുത്തു. എന്തുകൊണ്ടാണ് ഭക്തർ വിശ്വരൂപത്തോട് താല്പര്യമില്ലാത്തത്? ഭക്തന്മാർക്ക് പക്ഷെ വിശ്വരൂപം കാണാൻ താല്പര്യമില്ല. കാരണം അവർക്ക് ആ സ്നേഹ വികാരങ്ങൾ പ്രകടിപ്പിക്കാൻ സാധിക്കില്ല, അല്ലെ? വിശ്വരൂപം ഒരിക്കലും ഈ വിശ്വരൂപ ദർശനം ഈ ഒരു ചാപ്റ്റർ ഒരു ഭക്തൻ വായിച്ചതിന് ശേഷം പ്രഭുപാദരുടെ അടുത്ത് പറയും, പ്രഭുപാദ ഈ ഒരു അധ്യായം വായിച്ച് എനിക്ക് രോമാഞ്ചം വന്നു. എനിക്ക് ആ വിശ്വരൂപത്തിനോടാണ് ആരാധന. ഞാൻ ആ വിശ്വരൂപത്തെ ആരാധിക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ പ്രഭുപാദര് ചോദിക്കും, നീ എവിടുന്ന് തുടങ്ങും ആരാധിക്കാൻ? നീ ഇപ്പൊ അർച്ചന ചെയ്യുമ്പോ എവിടുന്നാണ്? അത് ലോകം മൊത്തവും വ്യാപിച്ചിരിക്കുകയാണ്. കൂടാതെ ആ വിഗ്രഹത്തിന് നമ്മള് വസ്ത്രം കൊടുക്കുമല്ലോ, വസ്ത്രം തുന്നി തയ്ക്കണം. എത്ര വലിപ്പമുള്ള വസ്ത്രമായിരിക്കും നീ തുന്നി തയ്ക്കാൻ പോകുന്നത്? അതുകൊണ്ട് ആ ഭഗവാന്റെ ഡീറ്റി വർഷിപ്പ് നമ്മൾ ചെയ്യണം. അതുകൊണ്ട് ഈ ഭൗതികമായിട്ടുള്ള ഈ വിശ്വരൂപത്തെ നമുക്ക് സേവ ചെയ്യാൻ പറ്റില്ല. നമ്മളുടെ സ്നേഹ പ്രകടനങ്ങളൊന്നും ഈ ഒരു രൂപത്തിനോട് ചെയ്യാൻ സാധിക്കില്ല, അല്ലെ? അതുകൊണ്ട് ഭക്തന്മാർ ഒരിക്കലും ഈ വിശ്വരൂപം ആഗ്രഹിക്കുന്നില്ല. ഭക്തന്മാരുടെ വികാരങ്ങളൊന്നും സ്നേഹത്തോടെ ഒരു ഹാരം ഭഗവാന് സമർപ്പിക്കണമെങ്കിൽ ഒരു വിശ്വരൂപത്തിന് എത്ര വലിയ ഹാരമായിരിക്കും. അതിന് ആദിയില്ല, അന്തമില്ല, ആദ്യ അവസാനം ഇല്ലാത്ത രൂപമാണ്. അതിന് നമുക്ക് സ്നേഹപരമായിട്ടുള്ള വികാരങ്ങൾ പ്രകടിപ്പിക്കാൻ കഴിയില്ല. ആരാധന വികാരങ്ങൾ സമർപ്പിക്കാൻ ഭക്തൻ ആഗ്രഹിക്കുന്നു. അപ്പൊ പരമപുരുഷനായ ഭഗവാന്റെ ഇരു കൈകളാൽ സ്നേഹപൂർവ്വം സേവിക്കാനാണ് ഭക്തന്മാർ ആഗ്രഹിക്കുന്നത്. ആ വിശ്വരൂപത്തിൽ ഉള്ള പ്രകടനത്തെ അവർ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ ഭഗവാൻ ഇപ്പൊ എന്താണ് പറഞ്ഞത്? എന്റെ ഈ രൂപം നീ കണ്ടുകൊള്ളൂ, കാണാമെന്ന് പറയുന്നു. ഇനി സഞ്ജയനാണ് വിവരിക്കുന്നത്. സഞ്ജയൻ പറയുന്നു, സഞ്ജയ ഉവാച ഇത്യർജുനം വാസുദേവസ്തഥോക്ത്വാ സ്വകം രൂപം ദർശയാമാസ ഭൂയ ആശ്വാസയാമാസ ച വീതമേനം ഭൂത്വാ പുനഃ സൗമ്യ വപൂർമഹാത്മാ. സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറഞ്ഞു, ഇങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ തന്റെ യഥാർത്ഥമായ ചതുർഭുജ രൂപം കാണിച്ചു. പിന്നീട് ഭീതനായിരുന്ന അർജുനന് ധൈര്യം വരുത്തുവാനായി ഇരു കൈകളോട് കൂടിയ തന്റെ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. അപ്പൊ അർജുനന് ആഗ്രഹിച്ച പോലെ ചതുർഭുജ രൂപം കാണിച്ചു. അത് കഴിഞ്ഞ് ഭഗവാൻ പഴയതുപോലെ ദ്വിഭുജ രൂപം, ആ സൗമ്യ രൂപവും കാണിച്ചു. അപ്പൊ കൃഷ്ണൻ അതീന്ദ്രിയമായ ചതുർഭുജ രൂപം വെളിപ്പെടുത്തുന്നു. പിന്നെ ദ്വിഭുജ രൂപം, സൗമ്യ വപു. അതാണ് ഇവിടെ സൗമ്യ വപു എന്ന് പറയുന്നത്.
രൂപമാറ്റത്തിന്റെ സമാനമായ ഉദാഹരണം. കൃഷ്ണൻ വസുദേവർക്കും ദേവകിക്കും ഏത് രൂപത്തിലാണ് ജനിച്ചത്? വസുദേവരുടെയും ദേവകിയുടെയും മുമ്പില് ഭുജരൂപം, ചതുർഭുജ രൂപം. ചതുർഭുജ രൂപം. പിന്നീട് മാറി ഒരു കുട്ടിയായിട്ട് രൂപാന്തരപ്പെട്ടു അല്ലെ? അപ്പൊ ഇവിടെ സൗമ്യ വപു, മനോഹരമായ രൂപം എന്നറിയപ്പെടുന്നത് ഏത് രൂപമാണ്? ചതുർഭുജമാണോ ശ്യാമസുന്ദരമാണോ? ശ്യാമസുന്ദര രൂപം. ശ്യാമസുന്ദരം, അതാണ് സൗമ്യ. ഭൂത്വാ പുനഃ സൗമ്യ വപൂർ മഹാത്മാ. സൗമ്യ വപു എന്ന് പറഞ്ഞാൽ സുന്ദരമായ മനോഹരമായിട്ടുള്ള ആ ശ്യാമസുന്ദര ഇരു കൈകളുള്ള രൂപത്തെയാണ് പറയുന്നത്. സൗമ്യ വപു എന്ന വാക്ക് വളരെ മനോഹരമായ ഒരു രൂപത്തെ സൂചിപ്പിക്കുന്നു. കൃഷ്ണന്റെ രൂപം ഏറ്റവും മനോഹരമായ രൂപമാണെന്ന് പ്രഭുപാദർ വിശദീകരിക്കുന്നു. ആർക്കാണ് ആ രൂപം കാണാൻ കഴിയുക? ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട്. ആർക്കാണ് ഭഗവാന്റെ ഈ രൂപം കാണാൻ സാധിക്കുക? പ്രേമാഞ്ജന ഭക്തി വിലോചനേന സന്തസ്തദേ ഹൃദയേഷു വിലോകയന്തി യം ശ്യാമസുന്ദരമചിന്യ ഗുണസ്വരൂപം ഗോവിന്ദമാദിപുരുഷം അല്ലെ? പ്രേമാഞ്ജനം, പ്രേമത്തിന്റെ അഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് മാത്രമേ സുന്ദരമായിട്ടുള്ള ആ ശ്രീകൃഷ്ണ രൂപം കാണാൻ കഴിയുകയുള്ളൂ. 51-ാമത്തെ ശ്ലോകം. അർജുന ഉവാച ദൃഷ്ട്വേദം മാനുഷം രൂപം തവ സൗമ്യം ജനാർദ്ദന ഇദാനീമസ്മി സംവൃത്ത സചേത പ്രകൃതിം ഗത. കൃഷ്ണനെ ഇങ്ങനെ സ്വന്തം രൂപത്തിൽ കണ്ടപ്പോൾ അർജുനൻ പറഞ്ഞു, ജനാർദ്ദന, അങ്ങയുടെ അത്യന്ത സുന്ദരമായ ഈ മാനുഷിക ആകാരം കണ്ടിട്ട് ഇപ്പോൾ ഞാൻ മുൻമട്ടിലായി, എന്റെ മനസ്സ് ശാന്തമായി. അപ്പൊ ഇവിടെ അർജുനൻ പഴയതുപോലെ ശാന്തനായി ഇപ്പോൾ എന്ന് അർജുനൻ തന്നെ പറയാണ്. ഭഗവാന്റെ ഇവിടെ പറയുന്നുണ്ട് ദൃഷ്ട്വേദം മാനുഷം രൂപം. അപ്പൊ മാനുഷം രൂപം എന്ന് പറയുന്ന ഏത് രൂപമാണ്? മനുഷ്യരൂപം. ദ്വിഭുജ രൂപമാണോ അതോ ചതുർഭുജ രൂപമാണോ? ദ്വിഭുജ. രണ്ട് കൈകളുള്ള രൂപത്തെയാണ് മനുഷ്യരൂപം എന്ന് സൂചിപ്പിക്കുന്നത്. പക്ഷെ ഒരിക്കലും ഈ ഒരു വാക്ക് കണ്ടിട്ട് തെറ്റിദ്ധരിക്കല് നമ്മളെപ്പോലെ സാധാരണ വ്യക്തിയല്ല ഭഗവാൻ എന്ന്. അല്ലെ? കൃഷ്ണൻ ഒരു സാധാരണ മനുഷ്യനാണെങ്കിൽ അദ്ദേഹത്തിന് വിശ്വരൂപം കാണിക്കാനും പിന്നെ 4 കൈകളോട് കൂടിയ നാരായണ രൂപത്തിൽ പ്രത്യക്ഷീഭവിക്കാനും എങ്ങനെ കഴിയും? കൃഷ്ണൻ വെറും ഒരു മനുഷ്യനാണെന്നും അദ്ദേഹത്തിലുള്ള നിർഗുണ ബ്രഹ്മമാണ് ഗീത ഉപദേശിക്കുന്നതെന്നും ഊന്നി പറയുന്നവർ വായനക്കാരെ വഴിതെറ്റിക്കുകയാണ്. അത് ഏറ്റവും വലിയ അനീതിയാണെന്നും ഭഗവത്ഗീത വ്യക്തമാകുന്നു. പകൽ വെളിച്ചം പോലെ വ്യക്തമാണ് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങൾ. മൂഢന്മാരായ ഭാഷ്യകാരന്മാരുടെ ദീപനാളങ്ങൾ അവയ്ക്ക് ആവശ്യമില്ല. ഈ ഒരു മനുഷ്യരൂപം എന്ന് കണ്ടിട്ട് മാനുഷം രൂപം പറഞ്ഞിട്ട് അത് ചില വാദിക്കാനായിട്ട് പറയും, കണ്ടോ ഭഗവാൻ ഈ ശ്ലോകത്തില് ഭഗവത്ഗീതയിൽ ഇവിടെ മനുഷ്യരൂപമാണെന്ന് പറഞ്ഞല്ലോ, പക്ഷെ നമ്മളെ പോലെ ഉള്ള ഒരു സാധാരണ മനുഷ്യനല്ല ഭഗവാൻ. അല്ലെ? ഭഗവാന്റെ ശരീരം അതീന്ദ്രിയമാണ്. നമ്മളെപ്പോലെ ഭൗതിക വസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ചതല്ല ഭഗവാന്റെ രൂപം. പക്ഷെ കാണുമ്പോൾ നമ്മളെ പോലെ 2 കൈകൾ ഉള്ളത് കൊണ്ടാണ് അങ്ങനെ മനുഷ്യരൂപം എന്ന് പറയുന്നത്, 2 കൈകളുള്ള രൂപം. അപ്പൊ ഇവിടെ അർജുനന്റെ ഭാവമാറ്റങ്ങൾ ഒന്ന് ശ്രദ്ധിക്കാം. വിശ്വരൂപം കണ്ടപ്പോ അർജുനൻ എന്താണ് തോന്നിയത്? അർജുനന്റെ വികാരം എന്തായിരുന്നു? ആദ്യം അത്ഭുതം തോന്നി. അത്ഭുതമായിരുന്നു അല്ലെ? വിസ്മയം, മഹാവിസ്മയ രസമായിരുന്നു. വിസ്മയം, അത്ഭുതമായിരുന്നു. പിന്നെ വേറൊരു രൂപം കണ്ടു, വിശ്വരൂപം കണ്ടു. പിന്നെ അടുത്ത ഏത് രൂപം കണ്ടു? കാലരൂപം അല്ലെ? ഉഗ്രരൂപം കണ്ടു. അത് കണ്ടപ്പോ അർജുനന്റെ വികാരം ഭയമായിരുന്നു, ഭയം തോന്നി. അത് കഴിഞ്ഞിട്ട് ഭഗവാൻ അടുത്ത ഏത് രൂപമാണ് കാണിച്ചത്? ചതുർഭുജ രൂപം. പിന്നീട് ദ്വിഭുജ രൂപം. അപ്പൊ ഈ ചതുർഭുജ കഴിഞ്ഞ് ദ്വിഭുജ രൂപം ഒക്കെ കാണിച്ചപ്പോ അർജുനൻ എന്താണ് തോന്നിയത്? ഇപ്പൊ അർജുനൻ ശാന്തമായി. ആദ്യം അത്ഭുതം, മഹാവിസ്മയമായിരുന്നു, പിന്നെ മഹാഭയമായിരുന്നു. ഇപ്പൊ അദ്ദേഹം ശാന്തനായിട്ട് ഇരിക്കുകയാണ്, ശാന്തമായി. ഇനി നമുക്ക് 52-ാമത്തെ ശ്ലോകം. അപ്പൊ ഇവിടെ നമ്മള് 4 രൂപങ്ങൾ പറഞ്ഞു അല്ലെ? വിശ്വരൂപം, കാലരൂപം, ചതുർഭുജ രൂപം, ദ്വിഭുജ രൂപം. അപ്പൊ ഇവിടെ ഭഗവാൻ ക്ലാരിഫൈ ചെയ്യാണ്. ഇപ്പൊ ഇത്രയും രൂപങ്ങൾ കാണിച്ചു, ആൾക്കാർക്ക് കൺഫ്യൂഷൻ ആവും ഇതിൽ ഏത് രൂപത്തെ ഞാൻ ആരാധിക്കണമെന്ന്. അതുകൊണ്ട് ഭഗവാൻ തന്നെ ക്ലാരിഫൈ ചെയ്യാണ് ഏത് രൂപമാണ് ഇതിലേറ്റവും പരമോന്നതമായിട്ടുള്ള രൂപം ഏതാണ്, ഏത് രൂപത്തിലാണ്
ആരാധിക്കേണ്ടത് എന്ന് ഭഗവാൻ ക്ലാരിഫൈ ചെയ്യുന്നതാണ് ഇനി 52, 53 ശ്ലോകങ്ങളിൽ നമുക്ക് കാണാം. ശ്രീ ഭഗവാനുവാച സുദുർദർശമിദം രൂപം ദൃഷ്ടവാനസി യന്മമ ദേവാ അപ്യസ്യ രൂപസ്യ നിത്യദർശനകാംക്ഷിണ. ഭഗവാൻ പറഞ്ഞു, പ്രിയ അർജുന, നീ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ ഈ രൂപം കാണുവാൻ ഏറെ പ്രയാസമുള്ളതാണ്. സുദുർദർശമിതം. സുദുർദർശം എന്ന് പറഞ്ഞാൽ ദർശിക്കുവാൻ അത്യന്തം പ്രയാസമുള്ള രൂപമാണ് നീ ഇപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഏത് രൂപമാണ് കാണുന്നത് അർജുനൻ? ദ്വിഭുജ രൂപം, 2 കൈകളുള്ള രൂപം. ദേവന്മാർ പോലും ഈ പ്രിയതരമായ രൂപത്തെ കാണാൻ അവസരം പാർത്തു കഴിയുന്നു. അപ്പൊ ഇവിടെ സുദുർദർശം എന്ന് പറയുന്ന ദ്വിഭുജനായ കൃഷ്ണന്റെ സാധാരണ രൂപത്തെ കുറിച്ചാണ്. അത് കൂടുതൽ ഗോപ്യമാണെന്നും ഈ ശ്ലോകം ധ്വനിപ്പിക്കുന്നു. തപസ്, വേദപഠനം, തത്വചിന്തനം ഇവയോടൊപ്പം അല്പ ഭക്തി സാധനയും ഉണ്ടെങ്കിൽ കൃഷ്ണന്റെ വിശ്വരൂപം ദർശിക്കാൻ സാധിച്ചെന്ന് വരാം. ഭക്തി ലേശമുണ്ടെങ്കിൽ മാത്രം എന്ന് പ്രസ്താവിച്ചു കഴിഞ്ഞു. എന്നാൽ ഈ വിശ്വരൂപത്തിനും അതീതമായ കൃഷ്ണന്റെ ദ്വിഭുജ രൂപമാകട്ടെ കാണാൻ പ്രയാസമേറും. അപ്പൊ നേരത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു, ഈ തപസ് കൊണ്ടോ വേദപഠനം കൊണ്ടോ തത്വചിന്തനം കൊണ്ടോ ഒന്നും എന്റെ ഈ വിശ്വരൂപം കാണാൻ സാധിക്കില്ല, നിനക്ക് മാത്രമേ ഞാൻ ഇത് കാണിച്ചു തന്നോളൂ എന്നൊക്കെ ഭഗവാൻ പറഞ്ഞു. അപ്പൊ ഇവിടെ ഭാവാർത്ഥത്തിൽ പറയുന്നു, ഈ വേദപഠനവും തപസ്സും ഒക്കെ ചെയ്ത് കുറച്ച് ഭക്തി ചെയ്താൽ വിശ്വരൂപം ചിലപ്പോൾ കാണാൻ സാധിക്കും. പക്ഷേ അത്ര എളുപ്പമല്ല ദ്വിഭുജമായിട്ടുള്ള ഈ രൂപം, അത് പ്രയാസമേറും. ബ്രഹ്മാവ്, ശിവൻ മുതലായ ദേവന്മാർ പോലും എളുപ്പത്തിൽ ദൃശ്യമല്ല ഈ രൂപം. മൂഢന്മാർ കൃഷ്ണൻ വെറും മനുഷ്യനായി കരുതി പരിഹസിക്കും. പകരം അദ്ദേഹത്തിന്റെ അന്തർലീനമായ ഏതോ നിർഗുണ തത്വത്തെ ആദരിക്കും. അസംബന്ധത്തിന്റെ രൂപാന്തരങ്ങളാണ് ഇവയെല്ലാം. കൃഷ്ണന്റെ ദ്വിഭുജം കാണാൻ ആഗ്രഹിക്കുന്നവരാണ് ബ്രഹ്മാവും ശിവനും ഉൾപ്പെടെയുള്ള ദേവന്മാർ. ഇനി ഇവിടെ അവജാനന്തി മാം മൂഢാ മാനുഷും തനുമാശ്രിതം എന്ന് പറയുന്നു അല്ലെ. തന്നെ അപഹസിക്കുന്ന മൂഢന്മാർക്ക് കൃഷ്ണൻ ദൃശ്യനല്ല. കൃഷ്ണന്റെ ശരീരം കേവലം ആധ്യാത്മികവും ആനന്ദമയവും ശാശ്വതവുമാണ്. അതൊരിക്കലും ഭൗതിക ശരീരം പോലെ അല്ല. ഞാൻ മനുഷ്യരൂപത്തിൽ ഇറങ്ങുമ്പോൾ വിഡ്ഢികൾ എന്നെ പരിഹസിക്കുന്നു. എല്ലാറ്റിന്റെ പരമേശ്വരൻ എന്ന നിലയിൽ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്ക് അറിയില്ല. പരമാത്മാവിന്റെ ഭൗതികമായ കണക്കൂട്ടൽ. ഒരു ഭൗതിക പ്രക്രിയ ഉപയോഗിക്കുന്ന ഒരാൾക്ക് കൃഷ്ണൻ ഒരു മികച്ച ചരിത്ര വ്യക്തിത്വം, വളരെ പണ്ഡിതനായ തത്വചിന്തകനുമാണെന്ന് കണക്കാക്കപ്പെടുന്നു. പക്ഷെ അദ്ദേഹം ഒരു സാധാരണ മനുഷ്യനാണ്. അത്രയും ശക്തനായിരുന്നിട്ടും അവന് അംഗീകരിക്കേണ്ടി വന്നു. ഒരു ഭൗതിക ശരീരം ആത്യന്തികമായി പരമസത്യം വ്യക്തിത്വമില്ലാത്തതാണെന്ന് അദ്ദേഹം കരുതുന്നു. അതിനാൽ അദ്ദേഹത്തിന്റെ വ്യക്തിത്വമില്ലാത്ത സവിശേഷതയിൽ നിന്ന് അവർ ഭൗതിക പ്രകൃതിയുമായി ബന്ധപ്പെട്ട് ഒരു വ്യക്തിഗത സവിശേഷത സ്വീകരിച്ചുവെന്ന് അവർ കരുതുന്നു. ഇത് പരമാത്മാവിന്റെ ഭൗതികമായ കണക്കുകൂട്ടലാണ്. ഇതൊരു ബ്രഹ്മവാദി അല്ലെ മായാവാദിയുടെ കാഴ്ചപ്പാടാണ് പറയുന്നത്. അവരെന്താണ് ചിന്തിച്ചിരിക്കുന്നത്? പരമസത്യത്തിന് രൂപമില്ല, വ്യക്തിത്വമില്ല. എന്നാൽ ഈ ഭൗതിക ലോകത്ത് വരുമ്പോൾ ഒരു രൂപം ധരിച്ചു വരുന്നതാണ്. ഈ ഭൗതിക ലോകത്തുള്ള ത്രിഗുണങ്ങളുമായി ബന്ധിക്കപ്പെട്ട്, പ്രത്യേകിച്ച് സത്വഗുണവുമായിട്ട് ബന്ധിക്കപ്പെടുമ്പോൾ ഒരു രൂപം എടുത്ത് വരുന്ന ആ രൂപം ഭൗതികമാണെന്നാണ് അവരുടെ കണക്കുകൂട്ടൽ. പക്ഷെ ഭഗവാൻ ഏത് രൂപത്തിൽ ഇവിടെ വന്നാലും അതെല്ലാം ആത്മീയ രൂപമാണ്. പരമാത്മാവിന്റെ ഊഹക്കണക്ക് ഭാവാർത്ഥത്തിൽ നിന്ന് അറിവ് അന്വേഷിക്കുന്നവരും കൃഷ്ണനെ കുറിച്ച് ഊഹക്കച്ചടവങ്ങൾ നടത്തുന്നവരും പരമാത്മാവിന്റെ വിശ്വരൂപത്തെക്കാൾ പ്രാധാന്യം കുറഞ്ഞവനായി കണക്കാക്കുകയും ചെയ്യുന്നു. അതിനാൽ അർജുനന് പ്രത്യക്ഷമായി കൃഷ്ണന്റെ വിശ്വരൂപമാണ് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ രൂപത്തെക്കാൾ പ്രാധാന്യമെന്ന് ചിലർ കരുതുന്നു. അവരുടെ അഭിപ്രായത്തിൽ പരമാത്മാവിന്റെ വ്യക്തിപരമായ രൂപം സാങ്കല്പികമാണ്. ആത്യന്തിക വിഷയത്തിൽ പരമമായ സത്യം ഒരു വ്യക്തിയല്ലെന്ന് അവർ വിശ്വസിക്കുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ഊഹക്കച്ചവടം ചെയ്യുന്നവർക്ക് അവർക്ക് ഏത് രൂപമാണ് വലുത്? അവർക്ക് വിശ്വരൂപമാണ് പ്രധാനം. കാരണം ഇത് മൊത്തവും വ്യാപിച്ചിരുന്ന് ഒരുപാട് ഐശ്വര്യങ്ങൾ കാണിക്കുന്ന ഒരു രൂപമാണ്, അചിന്ത്യമായ രൂപമാണ്. അപ്പൊ അവരെ സംബന്ധിച്ച് ഇരുകൈകളുള്ള കൃഷ്ണന്റെ രൂപത്തെക്കാളും അവർക്ക് പ്രാധാന്യം തോന്നുന്നത് വിശ്വരൂപത്തെയാണ്. കാരണം അവർ ഈ ഇരുകൈകളുള്ള ഭഗവാന്റെ രൂപവും ഭൗതിക രൂപമായിട്ടാണ് കാണുന്നത്. അപ്പൊ ഈ 2 ഭൗതിക രൂപവും കമ്പയർ ചെയ്യുമ്പോൾ ഒരുപാട് വ്യാപിച്ചിരിക്കുന്നതും നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുന്ന രൂപത്തോടായിരിക്കും അവർക്ക് താല്പര്യം. എന്നാൽ ഒരു ഭക്തനോ
ഭക്തന് ഭഗവാന്റെ ദ്വിവിജമായിട്ടുള്ള അതീന്ദ്രിയ രൂപത്തോടാണ് ആകർഷണം. അപ്പൊ അതുകൊണ്ട് നമ്മൾ എങ്ങനെ ഭഗവാനെ മനസ്സിലാക്കാം? പ്രാമാണികരിൽ നിന്ന് കൃഷ്ണനെ പറ്റി കേൾക്കുക. അതാണ് യഥാർത്ഥ വൈദിക പ്രക്രിയ. വൈദിക പരമ്പരയിൽപ്പെട്ടവർ പ്രാമാണികരിൽ നിന്ന് കൃഷ്ണചരിതങ്ങൾ കേൾക്കുന്നു. അങ്ങനെ ആവർത്തിച്ചുള്ള കഥാശ്രവണത്താൽ കൃഷ്ണൻ അവർക്ക് പ്രിയപ്പെട്ടവനായി തീരുന്നു. ഭഗവാൻ സ്വയം ആർക്കും പ്രത്യക്ഷനാകുന്നുവോ അയാൾക്ക് മാത്രമേ ദൃശ്യനാവുകയുള്ളൂ എന്ന് വൈദിക സാഹിത്യം ഊന്നിപ്പറയുന്നു. സ്വയം സമർപ്പിതനാകുന്ന ഒരു ജീവന് പരമസത്യം പ്രത്യക്ഷമാകും. ആധ്യാത്മിക പ്രവണതയുള്ളവർക്ക് നിരന്തരമായ കൃഷ്ണാവബോധം കൊണ്ടും ഭക്തിഭരിതമായ ഭഗവത് സേവനം കൊണ്ടും ദിവ്യ ദർശന ശക്തി ലഭിക്കും. കൃഷ്ണൻ പ്രത്യക്ഷനാകും. കൃഷ്ണന്റെ വിശ്വരൂപം കാണാൻ സാമാന്യ ജനങ്ങൾക്ക് പ്രയാസമുണ്ട്. അതിലുമേറെ പ്രയാസമുള്ളതാണ് അദ്ദേഹത്തിന്റെ ശ്യാമസുന്ദരമൂർത്തിയായിരിക്കുന്നത് കാണാനെന്ന് സാരം. ഇനി 53-ാമത്തെ ശ്ലോകം. നാഹം വേദേർന തപസാ ന ദാനേന ചേദ്യതയാ ശക്യ ഏവം വിധോ ദൃഷ്ടും ദൃഷ്ടവാനസി മാം യഥാ. അതീന്ദ്രിയ ദൃഷ്ടിയാൽ നീ കാണുന്ന ഈ രൂപം വേദാധ്യയനം കൊണ്ടോ തപശ്ചര്യ കൊണ്ടോ ദാനയജ്ഞാദികൾ കൊണ്ടോ കൈവരുന്നതല്ല. അവയൊന്നും കൊണ്ടല്ല എൻ്റെ ഈ യഥാർത്ഥ രൂപം ഒരാൾക്ക് പ്രത്യക്ഷനാകുന്നത്. അപ്പൊ ഭഗവാന്റെ ഈ ദ്വിബീജ രൂപം എത്ര അപൂർവമാണ് എന്നാണ് ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. ഈ 4 രൂപത്തിലും ഏറ്റവും അപൂർവമായിട്ട് കാണാൻ സാധിക്കുന്ന ഏറ്റവും സുപ്പീരിയർ ആയിട്ടുള്ള രൂപം ഭഗവാന്റെ ഇരുകൈകളുള്ള ശ്യാമസുന്ദര രൂപമാണ്. വ്യാകരണ ജ്ഞാനം കൊണ്ട് വെറും പാണ്ഡിത്യം കൊണ്ട് മാത്രം വൈദിക സാഹിത്യ പഠനം നിർവഹിച്ചവർക്ക് കൃഷ്ണനെ അറിയാനാവില്ല. പേരിന് വേണ്ടി ക്ഷേത്രങ്ങളിൽ പോയി കൃഷ്ണനെ ആരാധിക്കുന്നവർക്കും അങ്ങനെ തന്നെ. അവർ ക്ഷേത്രത്തിൽ പോയാലും കൃഷ്ണന്റെ യാഥാർത്ഥ്യം അറിയാനാവില്ല. ഭക്തിപൂർവമായ സേവനം കൊണ്ടേ ഭഗവാനെ അറിയാൻ കഴിയൂ. അടുത്ത ശ്ലോകത്തിൽ കൃഷ്ണൻ തന്നെ ഇക്കാര്യം വിശദീകരിക്കും. അപ്പൊ ഇത്രയും റെയർ ആയിട്ടുള്ള ഈ ഒരു രൂപത്തെ എങ്ങനെ എനിക്ക് ദർശിക്കാൻ കഴിയും? അതിനുള്ള പ്രക്രിയയും ഭഗവാൻ പറഞ്ഞു തരുന്നു. എന്താണ് ആ പ്രക്രിയ? ആധ്യാത്മിക ഗുരുവിനെ സ്വീകരിച്ച് നമ്മൾ എന്ത് പ്രാക്ടീസ് ചെയ്യുക? ചോദിച്ചറിയണം, സേവനം ചെയ്ത്. അതെ, ആ ഫുൾ പ്രക്രിയ ഏത് യോഗയിൽ വരും? ഭക്തിയോഗ. അതാണ് ഭക്തിയാമാം അഭിജാനാതി. ഭക്തിയിലൂടെ മാത്രമേ ഭഗവാനെ ലഭിക്കുകയുള്ളൂ അല്ലെ. ഭഗവാനെ കാണാനും ഭക്തി വേണം. അപ്പൊ അടുത്ത ശ്ലോകത്തില് എങ്ങനെ ഈ ഇരു കൈകളുള്ള ശ്യാമസുന്ദരനായിട്ടുള്ള അത്രയും ഉയർന്ന ആ രൂപം, സുപ്പീരിയർ ആയിട്ടുള്ള രൂപത്തെ നമുക്ക് കാണാൻ സാധിക്കും. ആ ഒരു രൂപത്തിലേക്ക് നമുക്ക് ഭഗവാനിൽ എത്താൻ എങ്ങനെ സാധിക്കും? ഭക്തി. ആ ഭക്തിയെ കുറിച്ച് ഈ ശ്ലോകത്തിൽ പറയുന്നു. ഭക്ത്യാ ത്വനന്യയാ ശക്യാ അഹമേവം വിദോർജുന ജ്ഞാതും ദൃഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരം തപ. പ്രിയപ്പെട്ട അർജുന, എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട്, അനന്യ ഭക്തിയാണ് ഇവിടെ പറയുന്നത്, ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എൻ്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ. അപ്പൊ ഭക്തിയാണ് ചെയ്യേണ്ടതെന്ന് വ്യക്തമായിട്ട് ഈ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു. ആ ഒരു പ്രക്രിയയിലൂടെ മാത്രമേ ഭഗവാന്റെ നിഗൂഢതയിലേക്ക് എത്താൻ സാധിക്കൂ. കൃഷ്ണനെ മനസ്സിലാക്കാൻ പ്രയാസമാണ്. ഊഹക്കച്ചവട പ്രക്രിയ എന്നും ഭഗവാനെ അറിയാൻ സാധിക്കില്ല. ഊഹക്കച്ചവട പ്രക്രിയയൊക്കെ വെറുതെ സമയം കളയുകയാണ്. അല്ലെങ്കിൽ വേദപഠനം കൊണ്ടോ മാനസിക ദാർശനിക ഊഹങ്ങൾ കൊണ്ടോ ഭഗവാനെ ലഭിക്കില്ല. എങ്ങനെയാണ് ലഭിക്കുക? വിശ്വസ്തനായ ഒരു ആത്മീയ ഗുരുവിന്റെ മാർഗനിർദ്ദേശത്തിൽ വ്യക്തിഗത പരിശീലനം എടുക്കുന്നതിന്റെ പ്രാധാന്യം ഇവിടെ ഭാവാർത്ഥത്തിൽ പ്രഭുപാദർ പറയുന്നു. സത്യസന്ധനായ ഒരു ആത്മീയ ഗുരുവിന്റെ മാർഗനിർദ്ദേശത്തിൽ വ്യക്തിഗത പരിശീലനം എടുക്കാത്ത ഒരാൾക്ക് കൃഷ്ണനെ മനസ്സിലാക്കാൻ തുടങ്ങുക പോലും അസാധ്യമാണ്. കൃഷ്ണനെ മനസ്സിലാക്കുന്നതിൽ മറ്റൊരു പ്രക്രിയയും ഉപയോഗിക്കാനോ ശുപാർശ ചെയ്യാനോ വിജയിക്കാനോ കഴിയില്ലെന്ന് സൂചിപ്പിക്കുന്ന തൂ എന്ന വാക്ക് ഇവിടെ പ്രത്യേകമായി ഉപയോഗിക്കുന്നു. അപ്പൊ ഇവിടെ തൂ എന്ന വാക്ക് ഉപയോഗിക്കുന്നത് എന്തുകൊണ്ടാണ്? വേറെ ഒരു മാർഗവും ഇല്ല. ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാനെ നമുക്ക് ലഭിക്കുകയുള്ളൂ. യസ്യ ദേവോ പരാഭക്തിർ യഥാദേവോ തഥാ ഗുരു. ഇത് ശ്വേതാശ്വേതര ഉപനിഷത്തിലെ ഈ ശ്ലോകമാണ്. ഇവിടെ പറയുന്നു,
ഗുരുവിലും കൃഷ്ണനിലും അചഞ്ചലമായ വിശ്വാസമുള്ളവനും അങ്ങനെയുള്ള ഗുരുവിനാൽ നയിക്കപ്പെടുന്നവനുമായ ഒരാൾക്ക് പരമദിവ്യോത്തമ പുരുഷന്റെ ദർശനമുണ്ടാകും. വിശ്വാസ്യനായ ഒരു ആത്മീയ ഗുരുവിന്റെ മേൽനോട്ടത്തിലുള്ള പരിശീലനം ലഭിക്കാതെ കൃഷ്ണനെ മനസ്സിലാക്കുവാൻ ആരംഭിക്കുക പോലും ദുഷ്കരമാണ്. ഒരിക്കലും വിജയത്തിലെത്തുകയില്ല ഈ ഒരു പ്രക്രിയ അല്ലാതെ. ഗുരുവിനെ സ്വീകരിച്ച് ഭക്തി അഭ്യസിക്കാതെ നമുക്ക് ആ ഒരു വിജയത്തിലെത്താൻ സാധിക്കില്ല. ഇവിടെ അനന്യ ഭക്തിയാണ് ഇവിടെ പറയുന്നത്. അനന്യ ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? മറ്റൊരാഗ്രഹവുമില്ല അല്ലേ? ഭഗവാനിൽ മാത്രം ഭക്തിരസാമൃത സിന്ധുവിലെ ശ്ലോകം അന്യാഭിലാഷിതാശൂന്യം ജ്ഞാനകർമാധനാവൃതം ആനുകൂല്യേന കൃഷ്ണാന് സേവനം ഭക്തിരുത്തമം. അപ്പൊ ആർക്കാണ് കൃഷ്ണനെ മനസ്സിലാക്കാൻ കഴിയുക? വൈദിക സാഹിത്യത്തിൽ വളരെ പരിചയസമ്പന്നരായ വിദ്യാർത്ഥികൾക്ക് വേദസാഹിത്യത്തിൽ നിന്ന് അദ്ദേഹത്തെ കുറിച്ച് പലതരത്തിൽ പഠിക്കാനാകും. നിരവധി നിയമങ്ങളും നിയന്ത്രണങ്ങളും ഉണ്ട്. ഒരാൾക്ക് കൃഷ്ണനെ മനസ്സിലാക്കണമെങ്കിൽ ആധികാരിക സാഹിത്യത്തിൽ വിവരിച്ചിരിക്കുന്ന നിയന്ത്രണ തത്വങ്ങൾ പാലിക്കണം. അപ്പൊ ആ നിയന്ത്രണ തത്വം എന്ന് പറഞ്ഞാൽ ചെറിയ തപശ്ചര്യകൾ, അതായത് ജന്മാഷ്ടമി, ഏകാദശിക്കൊക്കെ ഉപവാസം എടുക്കുക. ഇനി ദാനധർമ്മം ചെയ്യുക. ദാനധർമ്മം ചെയ്യുമ്പോൾ കൃഷ്ണാബോധം പ്രചരിപ്പിക്കാൻ വേണ്ടി, കൃഷ്ണ ഭക്തർക്ക് വേണ്ടി നമ്മൾ നമ്മളുടെ സമ്പത്തിൽ ഒരു ഭാഗം സമ്പത്ത് വിനിയോഗിക്കുക. ഭഗവത് സ്നേഹം എന്ന സൗജന്യമായി വിതരണം ചെയ്ത ചാരിറ്റിയുടെ പേരിൽ ഭഗവാൻ ചൈതന്യ ഏറ്റവും മഹാനായി, അല്ലെ, ഏറ്റവും ഈ കൃഷ്ണ പ്രേമം തരുന്ന ആ ഹരേ കൃഷ്ണ മഹാമന്ത്രം മറ്റുള്ളവർക്ക് കൊടുക്കുന്നതാണ് ഏറ്റവും വലിയ ദാനധർമ്മം. ദേവാരാധന, പ്രത്യേകിച്ചും ഭഗവാനോടുള്ള ഭക്തി സേവനത്തിൽ തുടക്കക്കാർക്ക് ചെയ്യാവുന്നതാണ്. കൃഷ്ണൻ അദ്ദേഹത്തിന്റെ എല്ലാ രൂപത്തിൽ നിന്നും വ്യത്യസ്തനാണ്. എല്ലാ രൂപങ്ങളും വരുന്നത് കൃഷ്ണനിൽ നിന്നാണ്. കൃഷ്ണൻ വിശ്വരൂപത്തിൽ നിന്ന് 4 കൈകളിലേക്കും പിന്നീട് 2 കൈകളിലേക്കും മാറുന്ന രൂപങ്ങൾ. അപ്പൊ ആ 2 കൈയുള്ള രൂപത്തിൽ നിന്നാണ് ബാക്കി എല്ലാം വരുന്നത്. നമ്മൾ കാണുമ്പോൾ വിശ്വരൂപം, കാലരൂപം, അതിനുള്ളിലെ കാലരൂപം, പിന്നെ ചതുർഭുജ രൂപം, പിന്നെ 2 കൈകളുള്ള രൂപം. ഈ എല്ലാ രൂപങ്ങളുടെയും സോഴ്സ്, കാരണമായിട്ടുള്ള ആ രൂപം ദ്വിഭുജ രൂപമാണ്. 2 കൈകളുള്ള കൃഷ്ണന്റെ രൂപമാണ്. ഇനി പല ഉപനിഷത്തിലും കോട്ട് ചെയ്യുന്നുണ്ട്. ഗോപാല താപന്യ ഉപനിഷത്തിൽ പറയുന്നുണ്ട്, സച്ചിദാനന്ദമയമായ ദിവ്യരൂപമുള്ളവനായ കൃഷ്ണനെ ഞാൻ പ്രണമിക്കുന്നു. അദ്ദേഹം അറിയുന്നതാണ് വേദജ്ഞാനം. അദ്ദേഹമാണ് പരമഗുരു. അതീന്ദ്രിയമായ ആനന്ദവും ശാശ്വതവും അറിവും ഉള്ള കൃഷ്ണന് ഞാൻ ആദരപ്രണാമവും അർപ്പിക്കുന്നു. ഞാൻ അദ്ദേഹത്തോട് എൻ്റെ ആദരവ് അർപ്പിക്കുന്നു. കാരണം അദ്ദേഹത്തെ മനസ്സിലാക്കുക എന്നതിനർത്ഥം വേദങ്ങളെ മനസ്സിലാക്കുക എന്നതാണ്. അതിനാൽ അദ്ദേഹം പരമോന്നത ഗുരുവാണ്. ഇനി അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്, കൃഷ്ണൻ പരമപുരുഷനാണ്. കൃഷ്ണോ വൈ പരമം ദേവതം. അതും ഗോപാല താപന്യോപനിഷത്തിൽ പറയുന്നു. ഇനി ബ്രഹ്മസംഹിതയിൽ പറയുന്നു, ഈശ്വര പരമ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ. അപ്പൊ കണ്ടോ, ഈ ഭാവാർത്ഥത്തില് പല പല കോട്ടുകൾ പറഞ്ഞ് പ്രഭുപാദർ സ്ഥാപിക്കുകയാണ്. ഭഗവാൻ കൃഷ്ണനിൽ നിന്നാണ്, കൃഷ്ണനാണ് പരമപുരുഷൻ. കൃഷ്ണനിൽ നിന്നാണ് മറ്റു രൂപങ്ങളെല്ലാം ഉടലെടുക്കുന്നത്. നിത്യതയുടെയും അറിവിന്റെയും ആനന്ദത്തിന്റെയും ശരീരമുള്ള കൃഷ്ണനാണ് പരമപുരുഷൻ. അദ്ദേഹത്തിന് തുടക്കമില്ല, കാരണം അദ്ദേഹം എല്ലാറ്റിന്റെയും ആരംഭമാണ്, എല്ലാ കാരണങ്ങളുടെയും കാരണമാണ്. ഇനി മത്തപരതരം ഞാൻ കിഞ്ചിതസ്തി ധനഞ്ജയ, ആ ശ്ലോകം പറയുന്നുണ്ട്, ഹേ സമ്പത്തിന്റെ ജേതാവേ, എന്നേക്കാൾ ശ്രേഷ്ഠമായ ഒരു സത്യമില്ല. ഒരു നൂലിൽ മുത്തുകൾ ഇട്ടിരിക്കുന്നത് പോലെ എല്ലാം എന്നിൽ അധിവസിക്കുന്നു. ഇനി 10.2 നമേ വിദു സുരഗണ പ്രഭവം ന മഹർഷയ അഹമാർഹി ദേവാനാം മഹർഷീനാം ച സർവശ. ദേവന്മാരുടെ ആതിഥേയരോ മഹാജ്ഞാനികളോ എന്റെ ഉത്ഭവത്തെക്കുറിച്ചോ ഐശ്വര്യത്തെക്കുറിച്ചോ അറിയുന്നില്ല. കാരണം എല്ലാം അർത്ഥത്തിലും ഞാൻ ദേവന്മാരുടെയും ജ്ഞാനികളുടെയും ഉറവിടമാണ് എന്ന് ഭഗവാൻ പറയുന്നു. ഇനി അർജുനൻ തന്നെ പരബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ, ഈ ശ്ലോകം പറയുന്നുണ്ട്. പിന്നെ ഏതേ ചാംസ കലാപുംസ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം. എല്ലാ അവതാരങ്ങളും കൃഷ്ണൻ പൂർണ്ണമായിട്ടുള്ള കൃഷ്ണന്റെ ഭാഗം, പൂർണ്ണ ഭാഗമോ ആ ഭാഗങ്ങളുടെ ഭാഗങ്ങളോ ആയെന്ന് ഇവിടെ പറയുന്നു. അപ്പൊ ഇവിടെ പല കോട്ടുകളാണ്. അതാണ് നമുക്ക് ഈ ഭാവാർത്ഥം 3 പേജ് വരുന്നുണ്ടല്ലേ ഇതിന്റെ ഭാവാർത്ഥം. അപ്പൊ പ്രഭുപാദര് പല ഉപനിഷത്തുകൾ, ബ്രഹ്മസംഹിത, ഭഗവത്ഗീത, പല ശ്ലോകങ്ങൾ ഇതെല്ലാം ഉദ്ധരിച്ചുകൊണ്ട് പരമപുരുഷൻ കൃഷ്ണനാണെന്ന് സ്ഥാപിക്കുകയാണ്.
ഇനി ഈ അധ്യായത്തിലെ അവസാനത്തെ ശ്ലോകം മത്കർമ്മകൃത് മത്പരമോ മദ്ഭക്ത സംഗവർജിതഃ നിർവൈര്യ സർവഭൂതേഷു യസമേതി പാണ്ഡവ. അപ്പൊ ഇവിടെ ഏതൊരു ഭക്തൻ എന്ന് പറഞ്ഞാൽ ഇപ്പം അർത്ഥാർത്ഥി, ജിജ്ഞാസു, ജ്ഞാനി, അല്ലെങ്കിൽ മോക്ഷം കാമിക്കുന്ന ഭക്തൻ, അല്ലെ അനന്യ ഭക്തൻ, ആരോ ആകട്ടെ, അവർക്ക് ഈ ഒരു പ്രക്രിയ എങ്ങനെ ചെയ്യാൻ സാധിക്കും? അതാണ് ഈ ഒരു ശ്ലോകത്തിലൂടെ അവർ ഏത് പ്രവൃത്തി ചെയ്താൽ നമുക്ക് ആ അനന്യ ഭക്തിയിലേക്ക് എത്താൻ സാധിക്കും, കൃഷ്ണനെ പ്രാപിക്കാനുള്ള പ്രവൃത്തി എന്താണ്? ഇപ്പൊ ഭഗവത്ഗീതയുടെ സാരാംശമാണ് ഈ ഒരു ശ്ലോകത്തിൽ പറയുന്നത്. കൃഷ്ണനെ എങ്ങനെ പ്രാപിക്കാം, ഏത് തരത്തിലുള്ള വ്യക്തിയോ, ഇപ്പൊ ഭഗവത് ഭക്തന്മാർ തന്നെ പല വെറൈറ്റി ഭക്തരുണ്ടല്ലേ. അർത്ഥം കാമിച്ച് ഭഗവാനെ ഉപാസിക്കുന്നവർ, ധനം, അർത്ഥം അല്ലെങ്കിൽ ദുഃഖം വരുമ്പോ, അല്ലെങ്കിൽ ജിജ്ഞാസുവായിട്ട്, ജ്ഞാനിയായിട്ട് ഉള്ള വ്യക്തി, ബ്രഹ്മത്തിൽ ലയിക്കാൻ വേണ്ടി ഭഗവാന്റെ സമീപിക്കുന്നവർ, അങ്ങനെ പല ടൈപ്പ് ആൾക്കാരുണ്ട്. ആരോ ആകട്ടെ, എല്ലാവർക്കും ഭഗവാനെ പ്രാപിക്കാൻ ഉള്ള സൂത്രമാണ് ഈ പറയുന്നത്. മത് കർമ്മകൃത് മത് പരമോ മത് ഭക്ത സംഗവർജിതഃ നിർവൈര സർവഭൂതേഷു. 5 കാര്യങ്ങൾ പറയുന്നു. യസ മാമേതി പാണ്ഡവ. അങ്ങനെ ചെയ്താൽ അവർക്ക് ഭഗവാന്റെ അടുത്ത് പ്രാപിക്കാൻ സാധിക്കും. അപ്പൊ നോക്കാം. പ്രിയ അർജുന, എന്റെ ശുദ്ധ ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്ന കാമ്യകർമ്മികളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും, മത് കർമ്മകൃത് എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും, മത് പരമോ എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും, മത് ഭക്ത എന്റെ ഭക്തനാവുകയും, സംഘവർജിത എന്ന് പറഞ്ഞാൽ അഭക്തരിൽ നിന്ന് അസോസിയേറ്റ് സംഘം ചേരാതിരിക്കുക, നിർവൈര്യ സർവഭൂതേഷു സർവഭൂതങ്ങളോടും സുഹൃദ് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നിൽ തന്നെ പ്രാപിക്കും. അപ്പൊ ഇതാണ് ഇവിടെ ഈ ഒരു ശ്ലോകത്തില് പറയുന്നത്. അപ്പൊ ഈ ശ്ലോകത്തില് നമുക്ക് പെട്ടെന്ന് ഒന്ന് പറഞ്ഞു പോവാം. ഇതില് മത് കർമ്മകൃത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യുന്നു. ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യുക. അപ്പൊ കർമ്മം അതെങ്ങനെ ചെയ്യണം? യുക്ത വൈരാഗ്യമായിട്ട് എന്ത് കാര്യവും ഭഗവാന് വേണ്ടി ചെയ്യുക. അനാസക്തസ്യ വിഷയാൻ യഥാർഹം ഉപയുഞ്ചതേ നിർബന്ധേ കൃഷ്ണ സംബന്ധേ യുക്ത വൈരാഗ്യം ഉച്ചതേ. അതാണ് ആ ഭാവാർത്ഥത്തിൽ ആദ്യം. കർമ്മത്തെ സംബന്ധിച്ചിടത്തോളം ഒരാൾ തന്റെ സർവശക്തികളെയും കൃഷ്ണാബോധ പ്രവർത്തനങ്ങൾക്കായിട്ട് ഉപയോഗിക്കുക. അപ്പൊ ആ കർമ്മമെല്ലാം ഭഗവാനുമായി ബന്ധപ്പെടുത്തി ചെയ്യുക. അതാണ് മത് കർമ്മകൃത്. കൃഷ്ണന് വേണ്ടി ചെയ്യുന്ന കർമ്മമാണ് മത് കർമ്മകൃത്. ഇനി നമുക്ക് അടുത്ത 626 പേജില് ഉദാഹരണം പറയുന്നുണ്ട്. ഒരു വ്യാപാരി എന്ത് ചെയ്യണം, എങ്ങനെ വ്യാപാരിക്ക് വ്യാപാരം ചെയ്യുമ്പോൾ കൃഷ്ണന് വേണ്ടി ചെയ്യുക, അയാൾക്ക് കിട്ടുന്ന ആദായം കൃഷ്ണന് വേണ്ടി ഉപയോഗിക്കുക, പിന്നെ നമ്മൾ കഴിക്കുമ്പോൾ ഭഗവാന് സമർപ്പിച്ച് പ്രസാദമായിട്ട് കഴിക്കുക. അങ്ങനെ പല ഉദാഹരണങ്ങളാണ് കൃഷ്ണ കർമ്മത്തെക്കുറിച്ച് 626 പേജിൽ. പത്രം പുഷ്പം ഫലം തോയം, അങ്ങനെ നമുക്ക് ഭഗവാനെ സന്തോഷിപ്പിക്കാൻ, ഭഗവാനെ സമർപ്പിക്കാം, അർപ്പിക്കേണ്ടത്, ഇതിനെക്കുറിച്ച് പറയുന്നു. ഇനി അടുത്ത പേജില് 627 പേജില് മത് പരമോ. മത് പരമ എന്ന് പറഞ്ഞാൽ ജീവിത ലക്ഷ്യം എന്നെ ആക്കുക. അതാണ് മത് പരമ. ജീവിതത്തിന്റെ പരിപൂർണത, സമുത്കൃഷ്ടമായ കൃഷ്ണലോകത്തിൽ അദ്ദേഹത്തോട് ഒരുമിച്ച് വാഴുന്നതാണ് ജീവിതത്തിന്റെ പരിപൂർണത എന്ന് കരുതുന്ന ഭക്തനത്രേ മത് പരമ എന്ന പദം ഉദ്ദേശിക്കുന്നത്. അതായത് അവര് ജീവിക്കുന്നത് തന്നെ ഒരേ ഒരു ലക്ഷ്യത്തിലാണ്. എന്താണ്? ഭഗവാന്റെ ധാമത്തിൽ പോയി ഭഗവാനെ സേവിക്കണം, ഭഗവാനുമായിട്ട് അതീന്ദ്രിയമായിട്ടുള്ള എൻ്റെ ശാശ്വത ബന്ധം പുനഃസ്ഥാപിച്ച്, അതാണ് എൻ്റെ ജീവിത പരിപൂർണത, ജീവിതത്തിന്റെ ലക്ഷ്യം അതാക്കിയിട്ടുള്ള വ്യക്തിയാണ് മത് പരമ. ഇനി അടുത്ത അതേ പാരഗ്രാഫിൽ തന്നെ മത് ഭക്ത എന്ന് പറഞ്ഞിട്ടുണ്ട്. ഭാവാർത്ഥം കാണുന്നുണ്ടോ? മത് ഭക്ത എന്ന് കൊടുത്തിട്ടുണ്ട്. അത് ഇറ്റാലിക്സിൽ എഴുതിയിട്ടുണ്ട്, അപ്പൊ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. 627 പേജില് മത് പരമ, ആദ്യത്തെ പാരഗ്രാഫിൽ മത് പരമ കാണാം. അതേ പാരഗ്രാഫിൽ തന്നെ മത് ഭക്ത. അപ്പൊ മത് ഭക്ത എന്ന് പറഞ്ഞാൽ എന്താണ്? എന്റെ ഭക്തനാവുക. ഭഗവാന്റെ ഭക്തനാവാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം,
ഈ 9 ഭക്തിയുത സേവന പ്രക്രിയകൾ ചെയ്യുക. അല്ലെ, ഈ 9 പ്രക്രിയകൾ സദാ ഏർപ്പെടുക. അതാണ് മദ്ഭക്തനാകുന്നത്. ഭഗവാന്റെ ഭക്തനാകാൻ നമ്മൾ എപ്പോഴും ഭഗവാനെ കുറിച്ച് കേൾക്കുക, കീർത്തിക്കുക, ഭഗവാനെ സ്മരിക്കുക, ഭഗവാനെ അർച്ചനം ചെയ്യുക, ഭഗവാനെ സമർപ്പിക്കുക. ഇതെല്ലാം ഭക്തിയുത സേവനം ചെയ്യുക. അതാണ് മദ്ഭക്ത. ഈ 9 7 8 അതിൽ ഒന്നുപോലും ചെയ്താൽ നിരതനായാൽ അയാൾക്ക് പരിപൂർണത നേടാൻ സാധിക്കും. അല്ലെ, ഇതില് നമ്മൾ കാണുന്നുണ്ട് ഈ 9 ഒരെണ്ണം മാത്രം ചെയ്ത് പരിപൂർണതയിൽ എത്തിയവരുടെ ഉദാഹരണവും നമുക്കറിയാം. ശ്രവണം മാത്രം ചെയ്ത് പരിപൂർണതയിൽ എത്തിയത് ആരാണ്? പരീക്ഷിത്ത്. കീർത്തനം ശുകദേവ് ഗോസ്വാമി. അല്ലെ, അങ്ങനെ 9 ഓരോ ഉദാഹരണങ്ങളുണ്ട്. അപ്പോൾ എല്ലാം ചെയ്തില്ലെങ്കിൽ ഒന്ന് ചെയ്താൽ പോലും പൂർണ്ണതയിൽ എത്താം. ഇനി അടുത്ത പാരഗ്രാഫില് സംഘവർജിത അതിനെ കുറിച്ച് പറയുന്നുണ്ട്. സംഘവർജിത എന്ന് പറഞ്ഞാൽ എന്താണ്? കൃഷ്ണനെ എതിർക്കുന്നവരോട് ഇവിടെ പറയുന്നുണ്ട്, കൃഷ്ണനെ എതിർക്കുന്നവരോട് ഒരിക്കലും കൂട്ടുകൂടരുത്. അപ്പൊ എതിർക്കുന്നവർ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തിക്കുന്ന ആരെയായിരിക്കും? നിരീശ്വരവാദികൾ. നിരീശ്വരവാദികളെ, മായാവാദികൾ. പക്ഷെ മായാവാദികൾ നിരീശ്വരവാദികൾ മാത്രമല്ല, കർമ്മികൾ, അല്ലെ, എല്ലാ ദേവീദേവന്മാരെ ആരാധിക്കുന്നവർ, അങ്ങനെയുള്ളവരെ എല്ലാരെയും ആയിട്ടുള്ള സംഘം ഉപേക്ഷിക്കണം. നാസ്തികർ മാത്രമല്ല, കാമ്യ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവർ, സ്വർഗത്ത് പോകാനും ഒക്കെ അവര് യജ്ഞങ്ങളൊക്കെ ചെയ്യും. അപ്പൊ കാമ്യ കർമ്മങ്ങൾ, ഫലം പ്രതീക്ഷിച്ച് കർമ്മം ചെയ്യുന്ന കാമ്യ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവർ, മാനസിക അഭ്യൂഹങ്ങളിലുള്ള താല്പര്യമുള്ളവർ, ഇവരെല്ലാരും കൃഷ്ണന്റെ എതിരാളികളാണ്. ഊഹാഭോഗങ്ങളിൽ ഏർപ്പെടുന്നവർ, ആസക്തരായുള്ളവർ, ഇങ്ങനെയുള്ളവരുടെ സഹവാസം ഉപേക്ഷിക്കണം. അപ്പൊ ആരുമായിട്ടുള്ള സഹവാസമാണ് നമ്മൾ ചെയ്യേണ്ടത്? ഭക്തര്, യഥാർത്ഥ ഭക്തര്. അപ്പം നമ്മൾ വിചാരിക്കും, ഇവിടെ ഒരു ഉദാഹരണം ഭാവാർത്ഥത്തിൽ പ്രഭുപാദര് പറയുന്നുണ്ട്, സദാസമയം കൃഷ്ണനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി ഭക്തനാണെന്ന് നമ്മൾ പറയും. അപ്പൊ കംസനെ എടുക്കുക. ഊണിലും ഉറക്കത്തിലും എപ്പോഴും 24 മണിക്കൂറും ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ കംസന് ഭക്തനാണോ? അല്ല. കംസൻ എങ്ങനെയാണ് ഭഗവാനെ സ്മരിക്കുന്നത്? ശത്രുതയോട്. അത് ഇതിവിടെ നമ്മൾ പറയില്ലേ, അന്യാഭിലാഷിതാശൂന്യം ജ്ഞാനകർമാധനാവൃതം ആനുകൂല്യേന കൃഷ്ണാന് സേവനം. ഭഗവാൻ അനുകൂലമായിട്ടാണ് നമ്മൾ സേവനം ചെയ്യേണ്ടത്. പക്ഷെ കംസൻ സദാസമയം ഭഗവാനിൽ മുഴുകിയിരിക്കുകയാണ്, പക്ഷെ അനുകൂലമായിട്ടല്ല. അതുകൊണ്ട് കംസൻ എന്ന് പറയുന്നത് ഒരു ഭക്തനല്ല. അപ്പൊ അങ്ങനെ ഭഗവാൻ അനുകൂലമായിട്ട് സേവനം ചെയ്യുന്ന ഭക്തരുമായിട്ടാണ് സംഘം ചേരേണ്ടത്. ഭഗവാൻ അനുകൂലമല്ലാതെ മറ്റാഗ്രഹങ്ങളൊക്കെ ഉള്ള, ജ്ഞാനം കർമ്മം ഇതൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ, ജ്ഞാനം ആർജിക്കുക, അല്ലെങ്കിൽ എനിക്ക് ഞാൻ കർമ്മം ചെയ്ത് അതിന്റെ ഫലം പ്രതീക്ഷിക്കുക, അങ്ങനെയുള്ളവരിൽ നിന്നെല്ലാം വർജനം ചെയ്യണം. അതാണ് സംഘവർജിത. അടുത്തത് എന്താണ്? നിർവൈര. 628 പേജില് 2ാമത്തെ പാരഗ്രാഫില് നിർവൈര എന്ന് പറയുന്നുണ്ട്. കൃഷ്ണഭക്തൻ സർവ്വജനങ്ങളുടെയും സുഹൃത്താണ്, അതിനാൽ അയാളെ നിർവൈരൻ എന്ന് പറയുന്നു. നിർവൈരൻ എന്ന് പറഞ്ഞാൽ ആരോടും ഒരു ശത്രുതയുമില്ല. നിർവൈര സർവഭൂതേഷു. കൃഷ്ണഭക്തൻ എല്ലാരോടും സൗഹാർദ്ദപരമാണ്, അതിനാൽ അദ്ദേഹത്തിന് ശത്രുക്കളില്ല. അദ്ദേഹത്തിനെ ഉപദ്രവിക്കാൻ വരുന്നവരോട് പോലും അദ്ദേഹത്തിന് സൗഹൃദമാണ്. അതിനിവിടെ പ്രഭുപാദർ ഉദാഹരണം പറയുന്നുണ്ട്. ജീസസ് ക്രൈസ്റ്റിന്റെ ഉദാഹരണം പറയുന്നുണ്ട്. യേശു ക്രിസ്തുവിനെ എന്താണ് ചെയ്തത്? അദ്ദേഹം ഭഗവാന്റെ ഈശ്വരാവബോധം, കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ സ്വന്തം ജീവൻ പോലും ത്യജിച്ചു. അഭക്തന്മാര് അദ്ദേഹത്തെ ക്രൂശിച്ചു. കൂടാതെ ഹരിദാസ് ഠാക്കൂർ, പിന്നെ പ്രഹ്ലാദ് മഹാരാജ്, ഇവരെല്ലാം ഈ ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചു, അല്ലെ, ഭഗവാന്റെ കൃഷ്ണാബോധം പ്രചരിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ. അപ്പോ നിർവൈര സർവഭൂതേഷു എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നിർവൈര സർവഭൂതേഷു എന്ന് പറഞ്ഞാൽ ഭയമില്ലാതെ നമ്മൾ കൃഷ്ണാബോധം പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നവർ, അവരാണ് യഥാർത്ഥ ഭക്തർ. ഭയമില്ലാതെ തന്റെ ജീവൻ പോലും പണയം വെച്ച് കൃഷ്ണാബോധം പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന ഭക്തരാണ്. എല്ലാരിലും കൃഷ്ണാബോധം എത്തിക്കുക. ഒരു ശുദ്ധ ഭക്തൻ സദാ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കും.
സർവസ്വവും പണയം വെച്ച് തന്റെ സേവനത്തിൽ മുഴുകുന്ന ഈ ഭക്തനോട് കൃഷ്ണൻ എത്രയേറെ കനിവുണ്ടാകുമെന്ന് ഊഹിച്ചു നോക്കൂ. ദേഹത്യാഗത്തിന് ശേഷം അവർ തീർച്ചയായും പരമോന്നത ലോകത്തിലെത്തും. തനിക്ക് കൃഷ്ണനോടുള്ള ശാശ്വത ബന്ധം മറന്നു പോകുന്നതാണ് ഈ മനുഷ്യരെല്ലാരും ക്ലേശിക്കുന്നത് അല്ലെ? പ്രഭുപാദർക്ക് സമാധാനമായിട്ട് വൃന്ദാവനത്തിലിരുന്ന് നാമം ജപിച്ച് ഭഗവാന്റെ അടുത്ത് പോകാം. പക്ഷെ അദ്ദേഹത്തിന് നിർവൈര സർവഭൂതേഷു, ഈ ജനങ്ങളോടൊക്കെ ആ കാരുണ്യം തോന്നി. ഇവരെല്ലാം കഷ്ടപ്പെടുകയാണ്. ഈ കഷ്ടപ്പാടിന് കാരണം ഭഗവാനെ മറക്കുന്നത് കൊണ്ടാണ്, ഭഗവാനുമായിട്ടുള്ള ശാശ്വത ബന്ധം മറന്നത് കൊണ്ടാണ്. അതുകൊണ്ട് എല്ലായിടത്തും കൃഷ്ണാബോധം പ്രചരിപ്പിക്കാൻ തയ്യാറാകും. ഇനി ഈ ലാസ്റ്റ് പാരഗ്രാഫ് ഒന്ന് വായിക്കാമോ? ചുരുക്കി പറയാമെന്ന് പറയുന്നത് ആരെങ്കിലും ഒന്ന് വായിക്കാമോ? ചുരുക്കി പറയാം. ഒരു ക്ഷണികാവിഷ്കാരമായ വിശ്വരൂപവും സർവസംഹാരിയായ കാലത്തിന്റെ രൂപവും ചതുർബുധനായ വിഷ്ണുവിന്റെ ആകൃതിയും കൃഷ്ണൻ പ്രകടിപ്പിച്ചിട്ടുണ്ട്. എല്ലാ ആവിർഭാവങ്ങളുടെയും ഉറവിടം കൃഷ്ണനാണ്. മറിച്ച് ആദിമമായ വിശ്വരൂപത്തിന്റെയോ വിഷ്ണുവിന്റെയോ പ്രത്യക്ഷീഭാവമല്ല കൃഷ്ണൻ. അദ്ദേഹത്തിൽ നിന്നാണ് സർവ്വരൂപങ്ങളുടെയും ഉദ്ഭവം. വിഷ്ണുരൂപങ്ങൾ അനേകമുണ്ട്. എന്നാലും ഭക്തന്റെ ദൃഷ്ടിയിൽ മൗലികവും ദ്വിഭുജവുമായ ശ്യാമസുന്ദരാകൃതിക്കാണ് പ്രാധാന്യം. ശ്യാമസുന്ദരനായ കൃഷ്ണനിൽ ഭക്തി പ്രേമങ്ങളാൽ ആകൃഷ്ടരായവർക്ക് അദ്ദേഹത്തെ എപ്പോഴും സഹൃദയങ്ങളിൽ കാണാൻ കഴിയുമെന്ന് ബ്രഹ്മസംഹിത പറയുന്നു. മറ്റൊന്നും അവർക്ക് കാണാൻ കഴിയില്ല. കൃഷ്ണൻ അനിവാര്യനും പരമപുരുഷനുമാണെന്ന് സ്ഥാപിക്കുകയാണ് ഈ 11ാം അധ്യായത്തിന്റെ വിശദീകരണത്തിൽ ഉദ്ദേശിക്കുന്നത്. വിശ്വരൂപം എന്ന ശ്രീമദ്ഭഗവത്ഗീതയുടെ 11ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ശ്രീകൃഷ്ണ. മ്യൂട്ടായി പോയി മാതാജി. മാതാജി മ്യൂട്ടാണ്. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. അതെ, ഓക്കെ മാതാജി. അപ്പൊ ഇതാണ് നമ്മളുടെ വിശ്വരൂപം അല്ലെ, ഭഗവാന്റെ വിശ്വരൂപം. അപ്പൊ ഇതിന്റെ കൺക്ലൂഷൻ എന്ന് പറഞ്ഞാൽ ഇത് എല്ലാത്തിന്റെ ഉറവിടം ദ്വിഭുജനായിട്ടുള്ള കൃഷ്ണനാണ്. കൃഷ്ണന് ശ്യാമസുന്ദരനായ കൃഷ്ണനിൽ ഭക്തി പ്രേമങ്ങളാൽ ആകൃഷ്ടരായവർക്ക് അദ്ദേഹത്തെ എപ്പോഴും സൗഹൃദത്തിൽ കാണാൻ കഴിയും. മറ്റൊന്നും അവർക്ക് കാണാൻ കഴിയില്ല. കൃഷ്ണൻ അനിവാര്യനും പരമപുരുഷനുമാണെന്ന് സ്ഥാപിക്കുകയാണ് ഈ 11ാം അധ്യായത്തിന്റെ വിശദീകരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ വിശ്വരൂപം ഭൗതിക രൂപമാണ്. അത് ഭഗവാന്റെ ഐശ്വര്യങ്ങൾ കാണിക്കുന്ന രൂപമാണ്. ശുദ്ധ ഭക്തന്മാർ ഒരിക്കലും ഈ രൂപത്തെ ആഗ്രഹിക്കുന്നില്ല. ആ ദ്വിഭുജ രൂപമാണ് അത്രയും റയർ ആയിട്ടുള്ള, ഏറ്റവും സുപ്പീരിയർ ആയിട്ടുള്ള ആ രൂപം. ആ രൂപത്തിലെത്താൻ നമ്മൾ എന്ത് ചെയ്യണം? ഭക്തി, അനന്യമായ ഭക്തി കൊണ്ട് മാത്രമേ അതിലെത്താൻ സാധിക്കൂ. അപ്പൊ ആ ഭക്തി പ്രക്രിയ എങ്ങനെ ചെയ്യുന്നത്? ആ ഭഗവാനെ പ്രാപിക്കാൻ എന്ത് ചെയ്യണം? അതാണ് ലാസ്റ്റ് ശ്ലോകം. മത് കർമ്മകൃത് മത് പരമോ മത് ഭക്ത സംഘവർജിത നിർവൈര സർവഭൂതേഷു യസ മാമേതി പാണ്ഡവ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ 11ാമത്തെ അധ്യായം കഴിഞ്ഞു. നാളെ നമ്മളുടെ ഈ മോഡ്യൂളിലെ ലാസ്റ്റ് ചാപ്റ്ററാണ് 12ാം അധ്യായം. ഈ ഭഗവത്ഗീതയിലെ ഏറ്റവും ചെറിയ അധ്യായത്തിൽ ഒന്നാണ്. ആകെ 20 ശ്ലോകമേ ഉള്ളൂ ഭക്തിയോഗം. അപ്പൊ നാളെ നമുക്ക് ഭക്തിയോഗം കാണാം.